சுவாமி சுவாமி ஐயப்போ ஐயப்போ சுவாமி சுவாமியே கன்னிமூல பகவதி பகவானே சுவாமியே ஹரிஹர சுதனே சுவாமியே சூடாமணி விளக்கே சூரியகுல தெய்வமே கேரளத்தின் பொன் விளக்கே பந்தளத்தை தேடி வந்த தெய்வமே தெய்வமே ஐயப்பனே சுவாமி மண்ணுலகம் காக்கும் ஐயப்பனே சுவாமி.
സ്വാമിമാരെല്ലാം ശബരിമലയ്ക്ക് പോകാനായി മാലയിട്ടിരിക്കല്ലേ. ഈ നേരത്ത് മഹാനായ നമ്മുടെ ഗുരുസ്വാമി എം എൻ നമ്പ്യാർ അവരെയും അദ്ദേഹത്തിൻ്റെ ഗുരുസ്വാമിയായ ടി എസ് നവാബ് രാജമാണിക്യമ്പിള്ള ഗുരുസ്വാമിയെയും നമ്മൾ എപ്പോഴും മനഃപൂർവ്വം ആദരിക്കേണ്ടവരാണ്. ശരി സ്വാമി. ശബരിമലയ്ക്ക് പോകാൻ വേണ്ട വ്രതത്തെപ്പറ്റി നിങ്ങൾക്കറിയാം. 41 ദിവസം, അതായത് ഒരു മണ്ഡലം, നിങ്ങൾ വ്രതം അനുഷ്ഠിക്കണം. വ്രതം എന്നാൽ എന്താ? ശുദ്ധമായിരിക്കണം മനസ്സ്, ശരീരവും ശുദ്ധമായിരിക്കണം. ഇത് രണ്ടും വളരെ മുഖ്യമാണ്. കാലത്ത് നേരത്തെ എഴുന്നേറ്റ് കുളിച്ചിട്ട് 108 പ്രാവശ്യം അയ്യപ്പനെ ശരണം വിളിക്കണം. അതേപോലെ വൈകിട്ടും കുളിച്ചു വന്ന് 108 പ്രാവശ്യം ശരണം വിളിക്കണം. നിങ്ങളുടെ കഴിവിനൊത്ത വിധം, ആഡംബരമില്ലാതെ, അപാകതകളില്ലാതെ, എളിമയായ വിധത്തിൽ സ്വന്തം വീട്ടിലൊരു പൂജ നടത്തി അതിന് മറ്റ സ്വാമികളെയും ക്ഷണിക്കണം. ചേർന്നുള്ള പ്രാർത്ഥനയിൽ സ്വാമിയേ ശരണമയ്യപ്പാന്ന് അങ്ങനെ എല്ലാവരും ചേർന്ന് വിളിക്കുമ്പോൾ തീർച്ചയായും അയ്യപ്പൻ എത്തും. അതാണ് അയ്യപ്പൻ. അടുത്തത് തലയിൽ എണ്ണ വെക്കുന്നത്, കാലിൽ ചെരിപ്പിടുന്നത്, മുഖത്തിൽ പൗഡർ പൂശുന്നത് ഇതൊന്നും ചെയ്യരുത്. ഇതല്ല അരുതാത്തതാണ്. ഞാൻ സർവം ഉപേക്ഷിച്ച് നിന്നെ കാണാൻ വരുന്നു എന്ന് അർത്ഥം. ശരി സ്വാമി. അടുത്തറിയാനുള്ളത് മനപരിശുദ്ധം, മനസ്സ് ശുദ്ധമായിരിക്കണം. മറ്റുള്ളവരെ കുറ്റവും കുറവും പറയാതിരിക്കണം. അവ മോശക്കാരൻ, അവ നല്ലവനല്ല, അവൻ അങ്ങനൊരു സന്ദർഭം കൊടുക്കരുത്, അങ്ങനൊരു വാക്ക് പറയരുത്. എല്ലാവരും സുഖമായി ജീവിക്കാൻ വേണ്ടി അയ്യപ്പൻ അനുദിനം ശരണം വിളിച്ച് പ്രാർത്ഥിക്കണം. എല്ലാവർക്കും നല്ലത് വരണം, നല്ലത് വരണം, നല്ലത് വരണം, നല്ലത് വരണം എപ്പോഴും പറയണം. മനസ്സിലും ചിന്തിക്കണം, എന്നുമെന്നും പറയണം. ഇല്ലെങ്കിൽ വ്രതകാലത്തിലെങ്കിലും ഇത് ചെയ്തിരിക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. അതാ പറഞ്ഞത്. പിന്നെ പമ്പയ്ക്കെത്തുന്ന സമയത്ത് അയ്യപ്പ ഭക്തന്മാരെല്ലാം അവർ തന്നെ പാചകം ചെയ്ത് കഴിക്കും. ഇവിടെ ഒരു അടുപ്പ്, അവിടെ ഒരു അടുപ്പ്, അങ്ങനെ ഒരു അടുപ്പുണ്ടാക്കി പാചകം ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കും. കന്നി അയ്യപ്പൻ, അതായത് മലയ്ക്ക് ആദ്യമായി പോകുന്ന അയ്യപ്പൻ, എന്ത് ചെയ്യണമെന്നറിയാവോ? അത് അടുപ്പിലെ ചാരമെടുത്ത് ശരീരത്തിൽ മുഴുവൻ പൂശണം. ഒരടുപ്പിലെ പോരാ, 108 അടുപ്പിലുള്ള ചാരമെടുത്ത് ശരീരത്തിൽ പൂശണം. സ്വാമി, എന്തിനാണ് 108 അടുപ്പിലും ചാരം എടുത്ത് നമ്മുടെ ശരീരത്തിൽ പൂശുന്നത്? 108 അടുപ്പുകളിൽ തയ്യാറാകുന്ന ഭക്ഷണത്തിൽ അയ്യപ്പൻ ഏതെങ്കിലും ഒരു അടുപ്പിലുണ്ടാക്കിയ ഭക്ഷണമായിരിക്കും കഴിച്ചിരിക്കുക. അതേത് അടുപ്പാണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് 108 അടുപ്പിലുള്ള ചാരം നമ്മളെടുത്ത് പൂശിയാൽ അയ്യപ്പന്റെ അനുഗ്രഹം ഉറപ്പാ. മനസ്സിലായ? അത് തന്നെയല്ല, വൈദ്യരീതിയിൽ നോക്കിയാൽ കൂടെ ഈ പാചകത്തിന് ഉപയോഗപ്പെടുത്തുന്ന വിറക് എവിടെ നിന്ന് വരുന്നു? മലയിലുള്ള മരങ്ങളിൽ നിന്നാണ് വരുന്നത്. മലകളിലുള്ള മരങ്ങളിൽ അധികവും മൂലിക ഗുണമുള്ളവയാണ്. മൂലിക ഗുണമുള്ള മരങ്ങൾ ആ മരങ്ങളെടുത്ത് വിറകായി ഉപയോഗിക്കുമ്പോൾ, ആ മരത്തിൽ വരുന്ന ചാമ്പലെടുത്ത് നാം പൂശിക്കൊള്ളുമ്പോൾ, ആ ചാമ്പൽ മരുന്നിൻ്റെ ഗുണം ചെയ്യും. നമ്മുടെ ശരീരത്തിലുള്ള തോൽ സംബന്ധമായ രോഗങ്ങൾ ഗുണം ചെയ്യും. ഹലോ ഗൗതം ഗംഭീർ, ഔട്ടാ. എന്താണ് പറയുന്നത്? സേവം കടിക്കുന്ന പന്ത് ഫോർസൈറ്റ് പോകുന്നില്ലെന്നാ? എടാ എന്താണ് പറയുന്നത്? സ്വാമി, സ്വാമി, ഈ ഫോൺ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് ഒരു അത്യാവശ്യ കാര്യത്തിനായി ഉപയോഗിക്കണം, അല്ലാതെ കണ്ടതിനൊക്കെ ഉപയോഗിക്കരുത്. ഇവിടെ നല്ല കാര്യങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുമ്പോ ഫോണിൽ സംസാരിക്കുന്നു നല്ലതാണ്. ഇപ്പൊ ഞാൻ എന്താ പറഞ്ഞ ഒന്ന് പറഞ്ഞേ. അറിയില്ല, നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. എന്താന്നാ, ഞാൻ ഇവിടെ സംസാരിക്കുമ്പോ നിങ്ങൾ ഫോണിൽ സംസാരിക്കായിരുന്നു. അതെ സ്വാമി, അത് തെറ്റ്. സോറി സ്വാമി. കാരണം ഇവാൻ, നമുക്ക് രണ്ട് കണ്ണ് തന്നിട്ടുണ്ട്, രണ്ട് കാലും തന്നിട്ടുണ്ട്. രണ്ട് കണ്ണും രണ്ടിടത്തിലേക്ക് നോക്കാൻ പറ്റൂ? ഒരേ സ്ഥലത്തേക്കല്ലേ നോക്കാൻ പറ്റൂ? ഈ രണ്ട് കാലുകളാൽ വലുത് കാൽ ഒരു ഭാഗത്തേക്കും ഇടത് കാൽ ഒരു ഭാഗത്തേക്കും ഒരേ സ്ഥലം നോക്കിയല്ലേ പോകുന്നത്? അതെ സ്വാമി. അതേമാതിരി ഈശ്വരൻ നമുക്ക് മനസ്സും തന്നിട്ടുണ്ട്. ആ മനസ്സും ഒരേ സ്ഥലം നോക്കി തന്നെയാണ് പോകേണ്ടത്. മനസ്സിനെ ഏകാഗ്രതയാക്കി ധ്യാനം ചെയ്താൽ മാത്രമേ ഈ വ്രതങ്ങൾക്കും ധ്യാനങ്ങൾക്കും ഫലം ലഭിക്കുകയുള്ളൂ. മനസ്സിനെ നിയന്ത്രണപ്പെടുത്തണമെന്ന് പറയുമ്പോൾ എനിക്കൊരു ക്ഷേത്രമാണ് ഓർമ്മയിൽ വരുന്നത്. പുതുക്കോട്ടയ്ക്കടുത്ത് ആവുടയപ്പ ക്ഷേത്രമുണ്ട്. ആ ആവുടയാർ ക്ഷേത്രത്തിലെ യോഗാംബികയെ ദർശനം ചെയ്യുന്നതിൽ ഒരു പ്രത്യേക അനുഭൂതിയുണ്ട്. എന്തെന്നാൽ
മഹാദേവിയെ സർവ്വസാധാരണമായി ദർശനം ലഭിക്കുന്നത് അപൂർവമാണ്. ആ ക്ഷേത്രത്തിലുള്ള ചുമരുകളിലെല്ലാം 40 ദ്വാരങ്ങളുണ്ട്. ആ 40 ദ്വാരങ്ങളിലൂടെ മാത്രമേ യോഗാംബികയെ കാണാൻ കഴിയൂ. ഒരേ സമയത്ത് 40 ദ്വാരങ്ങളിലൂടെ ദേവിയെ നമുക്ക് ദർശിക്കാനാവില്ല. ഓരോ ദ്വാരങ്ങളുടെയും നമ്മൾ ശ്രദ്ധിച്ചു നോക്കണം. മനസ്സിനെ ക്രമീകരിച്ച് നാം ദർശിച്ചാൽ യോഗാംബികയെ നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയും. അങ്ങനെ നമ്മൾ ദർശിക്കുമ്പോൾ എന്ത് ഫലമാണ് നമുക്ക് കിട്ടാൻ പോകുന്നതെന്നറിയാവോ? മാലയിട്ട് അയ്യപ്പന് വ്രതമിരിക്കുമ്പോൾ സ്വാമിയെ ശരണം വിളിക്കുന്നില്ലേ, അതിൻ്റെ ഫലം നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. ഈ ക്ഷേത്രത്തിന് ഒരു വലിയ മഹത്വമുണ്ട്. ആ മഹത്വം നിങ്ങൾക്കറിയാതിരിക്കാം, അത് ഞാൻ പറയാം. കാശിയേക്കാൾ വളരെ വിശിഷ്ടമാണ് ഈ ദേവാലയം. അതായത് കാശി വിശ്വനാഥിനേക്കാൾ ഇവിടെയുള്ള ശിവപെരുമാന് മഹത്വം കൂടുതലാണ്. അതിലും പ്രത്യേകതകളുണ്ട്. എന്തെന്നാൽ ഇവിടെയുള്ള ശിവപെരുമാന് പ്രതിഷ്ഠ വഴിപാടുകളില്ല. ആത്മാവാണ് ശിവൻ. മാണിക്യവാസകൻ പാണ്ഡ്യരാജാവിൻ്റെ മന്ത്രിയായിരുന്നപ്പോൾ കുതിരയെ വാങ്ങാൻ കൊടുത്ത പണത്തിൽ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രം. ഓഹോ, ഈ നാടിന് തിരുപ്പുറം തുറൈ എന്ന പേരുണ്ട്. മനുഷ്യൻ മനുഷ്യന് കൊടുക്കേണ്ടത് സന്തോഷമാണ്. ദൈവം മനുഷ്യന് തന്നത് ഭഗവത്ഗീത. മനുഷ്യൻ ദൈവത്തിന് കൊടുക്കേണ്ടത് ഭക്തി ഭയം. ഭയഭക്തിയോടെ ഈശ്വരനെ പ്രാർത്ഥിച്ചാൽ ഈശ്വര അനുഗ്രഹം തീർച്ചയായും കിട്ടും. ഇത് തന്നെയാണ് അയ്യപ്പന്റെയും സിദ്ധാന്തം. നിൻ തിരുരൂപമത് കാണുവാൻ വേണ്ടി പമ്പയും കരിമലയും അഴുതയും താണ്ടി അന്തനെ അരികിൽ ഞാൻ കൂട്ടി വന്നു ചേർന്നു. ഈ ലോകത്തിൽ ഒരു മനുഷ്യന്റെ പിറന്നാൾ 10 ദിവസങ്ങൾ വരെ ആഘോഷിക്കാറുണ്ട്. ധനുമാസത്തിലെ തിരുവാതിര നാളിൽ തേരോട്ടത്തോട് കൂടിയ മഹോത്സവം ഈ ക്ഷേത്രത്തിൽ നടത്താറുണ്ട്. ആ മഹോത്സവത്തെ ജനങ്ങളും ക്ഷേത്ര നിർവാഹികളും ഇന്ന് വരെ വളരെ മേന്മയായി ചെയ്തു വരുന്നു. മണ്ണിന് ഗുരുവായൂർ, നീരിന് തൃപ്രയാർ, തീയിന് തൃശൂർ പേരൂർ വെടിക്കെട്ട്, തിരുനക്കര ക്ഷേത്രം കോട്ടയത്തിൽ, ജ്ഞാനത്തിന് ഗുരുമന്ദിരം, സഹോദരന് വാവര്, പ്രതികാരദുർഗ കൊടുങ്ങല്ലൂർ. ഈ ക്ഷേത്രങ്ങളിൽ എല്ലാവർക്കും പോകാൻ കഴിയാതെ വന്നാൽ മാതാപിതാക്കളെ ദൈവമായി കരുതി 3 മുറ വലം വന്നാൽ മതി. ക്ഷേത്ര ദർശനത്തിൽ ലഭിക്കുന്ന ഫലം ഇവിടെ നിന്ന് ലഭിക്കും. മനുഷ്യനെ ദൈവമാക്കുന്നത് ഈ വിധത്തിലുള്ള പ്രവൃത്തികൾ കൊണ്ടാണ്. ഒരു മകൻ തൻ്റെ മാതാപിതാക്കളെ ദൈവമായി കരുതി നേരിൽ അവർക്ക് പാദപൂജ ചെയ്താൽ പുണ്യം നിശ്ചയം. ഇനിയൊന്നുണ്ട്. ഒരിടത്ത് വഴിതെറ്റ് സഞ്ചരിച്ചിരുന്ന അച്ഛനെ ശരിയാക്കിയ സുബ്രഹ്മണ്യം എന്നൊരു പയ്യന്റെ കഥയുണ്ട്. അത് ഞാൻ പറയാം. നിന്റെ അച്ഛന്റെ കയ്യിൽ ഞാൻ പലിശക്ക് കാശ് വാങ്ങിച്ചിരുന്നു, ഇല്ലെന്ന് ഞാൻ പറഞ്ഞ നാട് വിട്ട് ഞാൻ പോവോ ഇവിടുന്ന്? ഞാൻ വീട്ടിലില്ലാത്ത സമയത്ത് വന്നിട്ട് കണ്ടതൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് പോയിരുന്നു. മര്യാദയ്ക്ക് സംസാരിക്ക്. കണ്ടവനെ പറ്റിച്ച് പലിശ വാങ്ങി ജീവിക്കുന്ന നീയൊക്കെ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? അടുത്തവന്റെ വയറ്റിലടിച്ച് പലിശ വാങ്ങി ജീവിക്കുന്നവനൊക്കെ എന്തിനാണ് മര്യാദ തരുന്നത്? ആവശ്യമില്ലാത്ത എന്തെങ്കിലും പറഞ്ഞ് നിന്റെ അച്ഛൻ ഇങ്ങോട്ട് വന്നാൽ പലിശ ഉണ്ടാവില്ല, നിന്റെ അച്ഛന്റെ തലയും ഉണ്ടാവില്ല. പണം കിട്ടുമെങ്കിലേ നിന്റെ അമ്മയെ വരെ അയാൾ പണയം വെക്കാൻ തയ്യാറാണ് മോനെ. ഞങ്ങൾ അങ്ങനെയൊന്നല്ല കേട്ടോ. വെളിയിൽ പോയപ്പോൾ ഒരാൾ എന്നെ കണ്ട് പേടിക്കുന്നു, വേറെ ഒരാൾ എന്നെ കളിയാക്കിച്ചിരിക്കുന്നു, പലരും എന്നെ കേവലപ്പെടുത്തുന്നു. അച്ഛാ, അതാമ്യ സീത ചേച്ചിന്റെ ഭർത്താവല്ലേ? അതെ. എന്താടാ കൈവെച്ചോ? അതെ, വെച്ച മാതിരിയാ.
അതിനെപ്പറ്റി നീ വിഷമിക്കേണ്ട. തടിയെടുത്തവൻ തന്നെയടാ തണ്ടവരായൻ. ഇവിടെ നോക്ക്, വെട്ടടയാളം. ഇതിനെപ്പറ്റി എനിക്ക് വിഷമമില്ലടാ. കറൻസി തന്നെയടാ മുഖ്യം. അച്ഛൻ പലിശ എല്ലാവർക്കും കൊടുക്കും, പിന്നെ അമ്മേനെപ്പറ്റി ചീത്ത പേര് പറയാണ്. ഏതടാ അവൻ? പൊതുജനങ്ങൾക്കിടയിൽ വന്ന നാലുപേര് നാലു വയത്ത് പറയടാ. ഏയ്, ഷുഗർ 420, ലോ പ്രഷർ പ്രോബ്ലം. ഇതാ ഈ മാസം നീ പോയി കളക്ഷൻ ചെയ്തിട്ട് വാ. ഇതെന്താ പുതിയ എന്റെ അടുത്ത് തരുന്നത്? എടാ, ഇന്ന് വരെ നമ്മുടെ മമ്മദ് മാപ്പിളെ കളക്ഷൻ എടുത്തത്. കഴിഞ്ഞ ആഴ്ച ഒരുത്തരുടെ അടുത്ത് പലിശ വാങ്ങിട്ട് വാടാ, ഇല്ലെങ്കിൽ ഉയരെടുത്തിട്ട് വേടാന്ന് പറഞ്ഞു. ആ നല്ലവൻ തലയെടുത്തിട്ട് വന്നു. ഇനി രണ്ടു മാസത്തിലും അവൻ ജാമ്യം വന്നേക്കും. ഇപ്പൊ നീ പോയി വാങ്ങിട്ട് വാങ്ങിട്ട് വാ. രണ്ടാം ദിവസം ഉദിക്കട്ടെ, അപ്പൊ പോവാം, എനിക്ക് വേറെ ജോലിയുണ്ട്. എന്തായിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പോണ്? തലയ്ക്ക് മേലെ വേലിരിക്കുന്ന പറയണ്. ഒരു പക്ഷെ മുടിവെട്ടം പോകുവോ? സ്വാമിയേ ശരണമയ്യപ്പ. രാത്രിയായ സമാധാനമായിട്ട് ഉറങ്ങാൻ വിടില്ല. ഉലർന്ന നനഞ്ഞ പൂച്ചപ്പുളി ഇരിക്കുന്ന കണ്ടില്ലേ? ദേഷ്യം വന്ന ഇയാളുടെ ദേഹത്ത് വലിച്ചെറിയ എന്തെങ്കിലും സാധനം ഉണ്ടോടോ ഈ വീട്ടില്? എല്ലാം പണയം വെച്ച് നശിപ്പിച്ച്. നീ ഒക്കെ ഒരു മനുഷ്യനാടാ? താന്ന് കൊടുത്താ നീ എന്നെ പണയം വെച്ച് കുടിക്കും. നീ നിന്നെ പണയം വെച്ചാ വാങ്ങിക്കാൻ ഈ നാട്ടിൽ ആരാനടി ഉള്ളത്? കുടിച്ചു കുടിച്ച് ഈ കുടുംബത്തെ കുളം തോണ്ടിയിരിക്കുകയല്ലേ നീ? അങ്ങനെ ആ കുടിയിൽ എന്താ നിനക്ക് സുഖം? ഒരു ക്വാർട്ടർ വാച്ച് നീ വീശി നോക്ക്, അപ്പ മനസ്സിലാവും. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നീ കരിങ്കല്ല് മാത്രം ഇങ്ങനെ ഇരിക്കുകയല്ലേ? നിനക്ക് താണോ മാനോ ചൂട് വെച്ചാൽ ഉണ്ടാവണം വെളിവ് കിട്ടവനെ. ഈ കുടികാരൻ എന്നെ കെട്ടിക്കൊടുത്തില്ലേ? എന്റെ അച്ഛനും അമ്മയും വേണം പറയാൻ. ഈ കുടികാരന്റെ ഭാര്യയോട് ഞാൻ എന്ത് സുഖം കണ്ടു ഭഗവാനേ? ഗതികേട് ആരോട് പറയും? എവിടെ വെച്ചത് ഈശ്വര? സ്വാമിയേ ശരണമയ്യപ്പ. അറിഞ്ഞറിയാതെയും ചെയ്ത തെറ്റുകുറ്റങ്ങളൊക്കെ ക്ഷമിക്കണേ, ഞങ്ങളെ രക്ഷിക്കണേ അയ്യപ്പ ദൈവമേ. സ്വാമിയേ ശരണമയ്യപ്പ. ഇത് എത്ര പ്രാവശ്യം ചുറ്റേണ്ടത്? ഇതാണ് അവസാനത്തെ ചുറ്റ്. നല്ലോലെ ചുറ്റ്, പുണ്യെങ്കിലും കിട്ടും. ശരി, ഒരു 100 രൂപ ചില്ലറതാ. എന്തിനാ ഇപ്പൊ നിങ്ങക്ക് കാശ്? എടി, ആരെങ്കിലും ചോദിച്ചാ കൊടുക്കണ്ടേ? അല്ലെങ്കിൽ എന്നെ കാലിപ്പായെന്ന് പറയില്ലേ? സ്വാമി ഇഷ്ടപ്പെട്ട് വന്നതല്ല, കഷ്ടപ്പെട്ട് പിടിച്ചു വലിച്ചോണ്ട് വന്നിരിക്കുക. മാല ഇട്ട് കൊടുക്ക സ്വാമി. നീ സാഹിത്യ ഭാഷ പറയണു, ഇപ്പൊ തന്നെ ഷർട്ട് വാങ്ങിച്ചു കൊടുത്തിട്ട് ഉടനെ തന്നെ ഊരണോ? നാട്ടുകാരുടെ മുമ്പേ മാല ഇട്ട് കൊടു സ്വാമി. സ്വാമി, നിങ്ങളെ നിങ്ങളുടെ ഭാര്യ കൂട്ടിയിട്ട് വന്നതല്ല, സാക്ഷാൽ അയ്യപ്പ കൂട്ടിയിട്ട് വന്നത്. അങ്ങനെ പറഞ്ഞു കൊടുക്ക സ്വാമി. ഒരു പ്രാവശ്യം മാല ഇട്ട് നോക്ക്, അപ്പോൾ അയ്യപ്പന്റെ മഹിമ നിങ്ങൾക്കറിയും. ഇട്ട് നോക്കാം സ്വാമി. ശരണം സ്വാമിയേ ഹരിഹര സുദനേ. സ്വാമി ഒന്നും വിചാരിക്കരുത്, മാല ഇട്ടതിന് ശേഷം തനിച്ച് ഗ്ലാസ്സിൽ വെള്ളമൊഴിച്ച് അടിക്കാന്ന് പറഞ്ഞു. ഇതിൽ വല്ല സത്യം ഉണ്ടോ സ്വാമി? മാല ഇട്ടിട്ട് പുണ്യം ചെയ്യുന്നവർക്ക് ഫലം ലഭിക്കുകയുള്ളു. തെറ്റ് ചെയ്യുന്നവർ നിശ്ചയമായും ശിക്ഷ അനുഭവിക്കും. സ്വാമി, നിങ്ങൾക്ക് ഫലം വേണോ ശിക്ഷ വേണോ അത് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. സ്വാമി ഫലമാണ് വേണ്ടേ? സ്വാമി നമ്മളെന്തിനാ പാപം ചുമക്കുന്നത്? സ്വാമി സ്വാമി വൈകുന്നേരം ഞാനിത് അടിച്ചില്ലെങ്കിലുണ്ടല്ല എന്റെ കൈകാലൊക്കെ ഇങ്ങനെ വരയ്ക്കാൻ തുടങ്ങും. എനിക്ക് എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല സ്വാമി. ആ ഭക്തി ലഹരിയിൽ നിങ്ങൾ പോകേണ്ട വഴി ലഭിക്കും. അതിലൊരു കിക്കുണ്ടാവോ സ്വാമി? ആദ്യം അവിടെ പോയി തേങ്ങയെല്ലാം വാങ്ങിച്ചിട്ട് പിന്നെ പച്ചക്കറി. അപ്പോഴേ പങ്ക് എന്തുവരെയെന്ന് പറയടോ ചേട്ടാ. 20 രൂപയാണ്. എന്തിനാടോ ഇത്ര അന്യായമായിട്ട് പറയണേ മോനെ? പങ്ക് എന്താ വില? 2 രൂപയ്ക്ക് തരുവോ? സ്വാമി ഓരോന്നും കിലോയ്ക്ക് എന്താ വില എന്ന് പറയൂ. ഉരുളക്കിഴങ്ങ് കിലോ 24 രൂപ, സബോള 30 രൂപ, തക്കാളി 40 രൂപ. അതിനെത്രയാ? എല്ലാത്തിനും 2 കിലോ തരൂ. ബില്ല് എത്രയാണെന്ന് പറയൂ. 190 രൂപയായി. എല്ലാം ശരിയാണ് നോക്ക്. അതാ ശരി, കുറച്ച് കറിയേപ്പല തന്നാ നന്നായിരുന്നു. ഏയ്, എന്താടാ ചെയ്തിരിക്കുന്നേ? പച്ചക്കറി വാങ്ങിക്കൊണ്ടിരിക്കുക. 1900. അതെ,
എന്റെ അടുത്ത് എവിടെയാണ് കാശി? പങ്ക് 5 രൂപയ്ക്ക് വിൽക്കുന്നുണ്ട്, 50 പങ്ക് മേടിക്കാം. ഒന്നും വേണ്ട, ഇത് എന്റെ കാശാ. നിനക്ക് എവിടുന്നാണ് കാശി? അച്ഛൻ തന്ന കാശില് ഞാൻ ചേർത്ത് വെച്ചിട്ടുണ്ട്. സാമി വിഷയത്തിൽ കണക്ക് നോക്കല്ലേ. എന്തിനു ഇവിടെ വന്ന് വഴക്കുണ്ടാക്കുന്നേ? എല്ലാരും നമ്മളെ നോക്കുന്ന കണ്ടില്ലേ? എന്ത് കർമ്മങ്ങൾ ചെയ്യും? എനിക്കെന്താ? എന്റെ ദൈവമേ, നിങ്ങൾ അത് വിട്ടേക്കമ്മേ. ഇതാ കാശ്. ഇതാ സാമി. നോക്കുന്നുണ്ട, ഒക്കെ നല്ല പഴം തന്നെ. നല്ല പഴം ഉണ്ട്, നോക്കിയേ. ഇത് കണ്ട, സൂപ്പർ പഴമാണ്. ഒരു പഴം തന്നേ. വില എങ്ങനെ കുതിച്ചു വരാ മോനെ. ഇതിൽ ഒരു കിലോ ഇട്ടോ. ഇത് തരട്ടെ. ആ, അതിൽ ഒരു 2 കിലോ ഇട്ടോ. എന്തിനാണ് ഇത്ര പഴങ്ങളൊക്കെ? നിന്റെ അച്ഛൻ കണ്ട കളി തുള്ളു. ഒന്ന് മിണ്ടാതിരിക്കാമേ. എന്നാ പിടിച്ചോ സാമി. വിചാരിച്ചാ പിന്നെ ഒന്നും വാങ്ങാൻ പറ്റില്ല. ഇതിൽ കുറച്ച് എടുക്കട്ടെ. ഇടേ, ഇന്ന 2 കിലോ ഇട്. ഇത് തന്നെ കൂടുതല. ആ ചേട്ടാ, അതൊന്നും എടുത്തേക്ക്. ഒരു കൊല എടുത്തു കൊടുക്കടാ. എത്രയാ? 150 രൂപയാവും. ആ ശരി, തരും. ആ സൂക്ഷിച്ച് പിടിച്ചോളൂ. മെല്ലെ മെല്ലെ നോക്കി മെല്ലെ. 200 രൂപയ്ക്ക് വെള്ളം ഒഴിച്ചു വെച്ചിട്ടുണ്ട് സാർ. ഞാൻ ഒരു കൊടം 2 രൂപയ്ക്ക് വാങ്ങിക്കും, പോരി. വിറക് 2000 രൂപ. ഇങ്ങനെ പോയാ കുടുംബം കുളം തോണ്ടെന്ന് തോന്നുന്നു. വെള്ളം കയറുന്നതിനൊരു കണക്കേ. മനുഷ്യൻ പോണ പോക്ക്. എടോ, പാത്രവാട 500 രൂപ ആയിട്ടുണ്ടാവോ? 800 രൂപയ. 800 രൂപയോ? ആ ശരി ശരി, നടക്കട്ടെ. സാറേ സാറേ, എന്താടാ? 1800 രൂപയ്ക്ക് വിറകിട്ടുണ്ട് സാറേ. 1800? എന്താണ് വിചാരിക്കുന്നത്? വെള്ളത്തിന്റെ വില കേട്ട വെള്ളി വില പറയണ്, വിറക് വില കേട്ട വൈര വില പറയണ്. വൈകുന്നേരം വാ, പോടാ. ഡേയ്, നാളെ വൈകുന്നേരടാ. ഒരു നാൾ പലിശ നിന്റെ അച്ഛനാ തരിക. ഇക്കാലത്ത് ദൈവങ്ങൾക്ക് കാശ് അധികം ചിലവാണ്. സ്വാമി, ഇതാ സ്വാമി. തന്നേക്കോ സ്വാമി? എല്ലാ സ്വാമിമാരോടും പറഞ്ഞു. ആ പറഞ്ഞു സ്വാമി, പറഞ്ഞു. എല്ലാ കണക്കും ചേർത്ത് വെച്ച് ഇനി കല്യാണത്തിന് വരവേക്കണം. സ്വാമി എന്താ ഇന്നും ഫോൺ എടുക്കാത്ത? ആ വരും സ്വാമി, വരും സ്വാമി. പന്തളവാസൻ ശബരിഗിരീശന് പൂജ നടക്കുന്നു, പൂജ നടക്കുന്നു, പണിപൂജ നടക്കുന്നു. ഭൂതനാഥനെ ശരണം ശരണം ഘോഷം കേൾക്കുന്നു, ഘോഷം കേൾക്കുന്നു, മന്ത്രഘോഷം കേൾക്കുന്നു. ഹരിഹര സുതനെ ആനന്ദമൂർത്തിയ ശബരിമലവാസ, ശബരിമലവാസ, ഞങ്ങളുടെ ശബരിമലവാസ. ഹരിഹര സുതനെ ആനന്ദമൂർത്തിയ ശബരിമലവാസ, ശബരിമലവാസ, ഞങ്ങളുടെ ശബരിമലവാസ. പന്തളവാസൻ ശബരിഗിരീശന് പൂജ നടക്കുന്നു, പൂജ നടക്കുന്നു, പണിപൂജ നടക്കുന്നു. ഭൂതനാഥനെ ശരണം ശരണം ഘോഷം കേൾക്കുന്നു, ഘോഷം കേൾക്കുന്നു, മന്ത്രഘോഷം കേൾക്കുന്നു. ഒന്നാം തിരുപ്പടി എത്തിച്ച ദൈവമേ, രണ്ടാം തിരുപ്പടി ഇരുമുടി ദൈവമേ, മൂന്നാം തിരുപ്പടി കുലഗുരുനാഥനെ, നാലാം തിരുപ്പടി അരുണൈ പ്രിയനെ, അഞ്ചാം തിരുപ്പടി വിജുമുഖ ബാലനെ, ആറാം തിരുപ്പടി അരികവ ദേവിയെ. സ്വാമി, അച്ഛൻ വന്നില്ലേ? വീട്ടിൽ കാവലിരിക്കുകയാണോ? അത് ശരി, സമയായി, വാ അമ്മേ. ശരി സ്വാമി. അയ്യപ്പോ സ്വാമി, സ്വാമി അയ്യപ്പോ, സ്വാമി അയ്യപ്പോ, അയ്യപ്പോ സ്വാമി, സ്വാമി അയ്യപ്പോ, അയ്യപ്പോ സ്വാമി, സ്വാമി. ചെങ്കിൽ തീർത്ത് കിട്ടിയാ മതി. ഹലോ ഹലോ, ആരാ നിങ്ങള്? ഞാൻ അറിഞ്ഞവർക്ക് പണം കൊടുക്ക, അറിയാത്തവർക്ക് കൊടുക്കാറില്ല. നിങ്ങൾ എന്തിനാ തരുന്നത്? ഞങ്ങൾ എടുത്തോളാം. സ്വാമി അയ്യപ്പോ, അയ്യപ്പോ. ആരാ നിങ്ങളെല്ലാം? ഇൻകം ടാക്സ് ഓഫീസേഴ്സ്.
അയ്യപ്പോ സ്വാമി സ്വാമി അയ്യപ്പോ സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമി കാണാനില്ലോ ഇതായിരിക്കുന്നോടാ സിഡിയും ടിവിയും സ്വാമി സ്വാമി അയ്യപ്പോ അയ്യപ്പോ ഈ ജോലിക്ക് നിങ്ങൾ പുതിയതാ കണ്ടിടത്തിലൊക്കെ കൈ വെച്ചാലോടാ കൈരേഖ കണ്ട് പോലീസ് പിടിക്കും സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമി സാർ സാർ ഞാൻ വളരെ പാവാണ് സാർ വേണമെങ്കിൽ 1000 500 തരാം സാർ എന്നെ വിട്ടേക്ക് സാർ സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമി അയ്യപ്പോ സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമി അയ്യപ്പോ സ്വാമി അയ്യപ്പോ ഏഴാം തിരുപ്പടി വാവലും ചോളനെ എട്ടാം തിരുപ്പടി പെട്ടതുള്ളി വരുമേ ഒൻപതാം തിരുപ്പടി ഒത്തുചേർന്നു വരുമേ സ്വാമിയേ ശരണമയ്യപ്പോ പന്തളവാസൻ ശബരിഗിരീശന് പൂജ നടക്കുന്നു പൂജ നടക്കുന്നു പടിപൂജ നടക്കുന്നു ഭൂതനാഥനെ ശരണം ശരണം ഘോഷം കേൾക്കുന്നു ഘോഷം കേൾക്കുന്നു മന്ത്രഘോഷം കേൾക്കുന്നു പത്താം തിരുപ്പടി ഉണ്ണിയപ്പ പ്രിയനെ പതിനൊന്നാം തിരുപ്പടി മന്ദലബാലനെ പന്ത്രണ്ടാം തിരുപ്പടി ഭാര്യൻ പിതാവേ പതിമൂന്നാം തിരുപ്പടി ഭക്തരിനാഥനെ പതിനാലാം തിരുപ്പടി ശിവവിഷ്ണു പുത്രനെ പതിനഞ്ചാം തിരുപ്പടി ഭഗവതി പ്രിയനെ പതിനാറാം തിരുപ്പടി ബ്രഹ്മചാരിയെ പതിനേഴാം തിരുപ്പടി വരുന്നേ പതിനെട്ടാം തിരുപ്പടി സ്വാമിയേ പതിനെട്ട് പടി നമ്മൾ കയറുന്നു പ്രിയനവൻ അയ്യനെ ദർശിക്കുവാൻ മതിയോളം കണ്ട് മനമുരുകി അപ്പനെ സ്തുതിച്ച് നാം അർച്ചന ചെയ്തിടുന്നു പന്തളവാസൻ ശബരിഗിരീശന് പൂജ നടക്കുന്നു എല്ലാവരും ബസ്സിൽ കയറിയ സ്വാമി എന്റെ അച്ഛൻ അയ്യപ്പനെ കാണില്ല പക്ഷേ അയ്യപ്പൻ അച്ഛനെ കാണും അയ്യപ്പൻ അടുത്ത് ശരണം പ്രാപിച്ചു നമുക്ക് പോവാം സ്വാമി സ്വാമിയേ ശരണമയ്യപ്പ സ്വാമിമാരെ എല്ലാവരും ശരണം വിളിക്കൂ ശബരിമല യാത്രയ്ക്ക് ഗുരുസ്വാമി കെട്ടിത്തന്നു ഇരുമുടിക്കെട്ട് എന്റെ വരവും നോക്കി ദേവനവൻ കാത്തിരിക്കുന്നു
കൂടെ വരുന്ന സ്വാമിയെല്ലാം കൂട്ടുവരുന്നുണ്ട്. എതിർത്തു നിൽക്കും ക്രൂരന്മാരെ പൊരുതി ജയിക്കില്ലേ, അയ്യപ്പൻ നിലയ്ക്കു നിർത്തൂലേ. എതിരി വരും വിഘ്നമെല്ലാം തകർത്തെറിയൂലേ, അയ്യപ്പൻ തകർത്തെറിയൂലേ. തളർന്നവനെ താങ്ങുമയ്യപ്പ, തല വണങ്ങാത്ത നാഥനയ്യപ്പ, ദേവക്കെല്ലാം ദേവനയ്യപ്പ, ഞങ്ങളുടെ ഹൃദയത്തിലും വാഴുമയ്യപ്പ. അമ്മയും നീ അയ്യപ്പ, അപ്പനും നീ അയ്യപ്പ, പുലിമേലെ കൊടുങ്കാറ്റായി വന്നവനും നീയപ്പ, വാവർക്ക് തോഴനായി വന്ന അയ്യപ്പ, എതിരികളെ പടപൊരുതി ജയിക്കുമപ്പ, വാവർക്ക് തോഴനായി വന്ന അയ്യപ്പ, എതിരികളെ പടപൊരുതി ജയിക്കുമപ്പ. തളർന്നവനെ താങ്ങുമയ്യപ്പ, തല വണങ്ങാത്ത നാഥനയ്യപ്പ, ദേവർക്കെല്ലാം ദേവനയ്യപ്പ, ഞങ്ങളുടെ ഹൃദയത്തിലും വാഴുമയ്യപ്പ. തോഴനല്ലോ പൊന്നയ്യപ്പ, നാളുതോറും കാക്കുന്നതും നീയല്ലയോ, പാവർക്ക് തോഴനല്ലോ പൊന്നയ്യപ്പ, നാളുതോറും കാക്കുന്നതും നീയല്ലപ്പ. സങ്കടങ്ങൾ തീർക്കാനായി വന്നേനപ്പ, സന്നിധിയിൽ നിൻരൂപം കാണാനപ്പ, സങ്കടങ്ങൾ തീർക്കാനായി വന്നേനപ്പ, സന്നിധിയിൽ നിൻരൂപം കാണാനപ്പ. തളർന്നവനെ താങ്ങുമയ്യപ്പ, തല വണങ്ങാത്ത നാഥനയ്യപ്പ, ദേവർക്കെല്ലാം ദേവനയ്യപ്പ, ഞങ്ങളുടെ ഹൃദയത്തിലും വാഴുമയ്യപ്പ. ഇരുമുടിയും കെട്ടി തലയിലേറ്റി ഞങ്ങൾ കരുണതേടി കരുണതേടി വരുന്നേനയ്യാ, കരിമലയും കയറി കരിണമായി ഞാനും തോഴരോട് കൂട്ടുചേർന്നു വരുന്നേനയ്യാ. കണി കാണാൻ നീ അല്ലാതാരുണ്ടപ്പ, കനിയേണം നീ എന്നും പൊന്നയ്യപ്പ, കണി കാണാൻ നീ അല്ലാതാരുണ്ടപ്പ, കനിയേണം നീ എന്നും പൊന്നയ്യപ്പ. തനിയെ ഞാൻ വന്നാലും തുണ നീയപ്പ, പടചേർത്ത് വന്നാലും പകയില്ലപ്പ, തനിയെ ഞാൻ വന്നാലും തുണ നീയപ്പ, പടചേർത്ത് വന്നാലും പകയില്ലപ്പ. തളർന്നവനെ താങ്ങുമയ്യപ്പ, തല വണങ്ങാത്ത നാഥനയ്യപ്പ, ദേവർക്കെല്ലാം ദേവനയ്യപ്പ, ഞങ്ങളുടെ ഹൃദയത്തിലും വാഴുമയ്യപ്പ. അമ്മയും നീ അയ്യപ്പ, അപ്പനും നീ അയ്യപ്പ, പുലിമേലെ കൊടുങ്കാറ്റായി വന്നവനും നീയപ്പ, വാവർക്ക് തോഴനായി വന്ന അയ്യപ്പ, എതിരികളെ പടപൊരുതി ജയിക്കുമപ്പ, വാവർക്ക് തോഴനായി വന്ന അയ്യപ്പ, എതിരികളെ പടപൊരുതി ജയിക്കുമപ്പ.
സ്വാമി, കഴിഞ്ഞ വർഷം പുൽമേട് പാതയില് 102 സ്വാമികൾ മരിച്ചില്ലേ? അതെങ്ങനെ സ്വാമി, പുലിയൊന്ന് കടിച്ചിട്ടുണ്ടാവോ? അതൊക്കെ വിട് സ്വാമി, മരിച്ചവരൊക്കെ തിരിച്ചു വരുമോ? സ്വാമി, ഇത് വെറുതെ തെറ്റിദ്ധരിച്ചിരിക്ക. ഉള്ളി അരിഞ്ഞപ്പോ കണ്ണെന്ന് വെള്ളം വന്നതാ, അല്ലാതെ മരിച്ചവരെ പറ്റി വിചാരിച്ചിട്ടല്ല. അല്ല എന്നാ സ്വാമി? രോഗിയായിട്ടുള്ളവരെ മരിച്ചവരെന്ന് പറയാൻ പാടില്ല. ഗുരുസ്വാമി അറിഞ്ഞാൽ ചീത്ത പറയും. സ്വാമിമാരെ ശരണം. സ്വാമിമാരെ, നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടിരുന്നു. കഴിഞ്ഞ വർഷം നടന്നത് ജീപ്പിലധികം ആളുകളെ കയറ്റിയിരുത്തി നീ മുന്നേ ഞാൻ മുന്നേ എന്ന് പോയപ്പോ അതിലൊരു ജീപ്പ് കവിഴ്ന്നു പോയി. അപ്പോ കൂലിരിട്ടായിരുന്നു നേരം. നമ്മുടെ സ്വാമിമാർക്ക് ഒന്നും കാണാൻ കഴിഞ്ഞില്ല. ഒരുത്തന്റെ മേലെ ഒരുത്തം വീണ് വീണുരുണ്ട്. ആന വരുന്നു, പുലി വരുന്നു, കരടി വരുന്നു എന്ന് കേട്ട് ഭയന്ന് ജ്യോതിയായി പോയി സ്വാമി. സ്വാമി, ഈ മാതിരി തിരക്കുണ്ടാവുമ്പോ സ്വാമിമാരുകൾ ശ്രദ്ധയോടും സമാധാനത്തോടും കൂടി പെരുമാറണം. ശാന്തമായി വേണം നമ്മൾ അയ്യപ്പ ദർശനം നടത്താൻ. ധൃതി പിടിക്കരുത്. സ്വാമി, 41 ദിവസം വ്രതം എടുക്കുന്നുണ്ടല്ലോ അല്ലേ? 41 ദിവസത്തെ വ്രതത്തിൽ എങ്ങനെ നമ്മൾ ശാന്തിയോടും സമാധാനത്തോടും ഇരിക്കുന്നു, അതുപോലെ ഈ ശബരിമലയ്ക്കുള്ള പാദയാത്രയിലും നമ്മളെല്ലാം സമാധാനവും ശാന്തിയും കൈവിടാൻ പാടില്ല. വയസ്സന്മാരും ഉണ്ടാവും, കുട്ടികളെ കൂട്ടിക്കൊണ്ടുവരുന്നവരും ഉണ്ടാവും, മാളികപ്പുറങ്ങളും ഉണ്ടാവും, വികലാംഗരും ഉണ്ടാകാം. ഇവരെയെല്ലാം തട്ടി മുട്ടി താഴെ തള്ളിയിട്ട് 18 പടി കയറി അയ്യപ്പ ദർശനം നടത്തുന്നത് ഭക്തിയാണോ സ്വാമി? ഭക്തിയാണോ? ഭക്തിയല്ല സ്വാമി, പാപം. സ്വാമി, വേഗം ഭക്ഷണം തയ്യാറാക്കൂ, പുറപ്പെടേണ്ട സമയമായി. ശരി സ്വാമി. കഴിഞ്ഞ വർഷം തന്നെ ആര്യങ്കാവിൽ ദർശനം നടത്താൻ കഴിഞ്ഞില്ല. നട അടച്ചിരുന്നു. അടച്ച വാതില് തുറക്കാനല്ലേ ഞങ്ങളെല്ലാം വന്നിരിക്കുന്നത്. പയ്യന ഒരുത്തിനെ വീട്ടിൽ വെച്ചിരിക്കുക, കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഏയ്, കയ്യിലുള്ള കാണികാശ് തന്നിട്ടേ ഇവിടുന്ന് മര്യാദക്ക് വിട്ടേക്ക്. ഒരു സ്വാമി, സാമ്പാർ തിളച്ച് കഷ്ണങ്ങളൊക്കെ ഇട്ടോട്ടെ. എന്റെ തല ഇട്ടാലും ശരിയാവും. എന്തെങ്കിലും കഴിച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഉറക്കം വരും. ഏ ഗുരുസ്വാമി, ഈ സ്വാമിമാരോടെല്ലാം പറഞ്ഞ് ഇവിടെ ഉള്ളതെല്ലാം എടുത്ത് ഏയ് ആ സാരി തുമ്പങ്ങോട്ട് കാണിച്ചു ഇതിലേക്ക് ഇട്ടേ സ്വാമി. ഇതാണ് സ്വാമികൾക്ക് ചീത്ത വിചാരം വരാൻ പാടില്ലെന്ന് പറഞ്ഞ് സ്ത്രീകളെ നിരോധിച്ചിരിക്കുന്നത്. സ്വാമി, ഗുരുസ്വാമി അറിഞ്ഞാ പമ്പയിൽ തന്നെ കട്ടി ചെയ്ത് കളയും. ഇത് മറന്നേക്ക്. ഏയ്, ബിസിനസ് നടക്കുന്ന സമയത്ത് സംസാരിച്ച സമയം കളയണ്ട. ഇതെന്താ, എന്റെ മകനാണോ? എന്റെ മകനാണോ? സ്വാമി, കാലം കാലമായി പാട്ടുപാടി അതിൽ നിന്ന് വരുന്ന സമ്പാദ്യം കൊണ്ടാണ് ആത്മീയത്തിനും ധർമ്മകാര്യങ്ങൾക്കും ഞാൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കൂടെ നോക്കൂ, 15 പേരെ മലയ്ക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന വഴിയാ. കയ്യിലാണെങ്കിൽ കുറച്ച് കാശേ ഉള്ളൂ. ആ കാശും നിങ്ങൾക്ക് തന്നാൽ എങ്ങനെയാണ് സ്വാമി ഇവരെല്ലാം കൂട്ടിക്കൊണ്ടുപോയി അയ്യപ്പ ദർശനം നടത്താൻ കഴിയുക? പറയൂ സ്വാമി. സ്വാമി, നിങ്ങൾ വണങ്ങുന്നത് കല്ലാണ്, നിങ്ങൾ നടക്കുന്നതും കല്ലിലാണ്. രണ്ട് കല്ലിൽ എന്തിനാണ് സ്വാമി വ്യത്യാസം കാണുന്നത്? ഞാൻ ഒരു കല്ല് കാണിച്ചു തരാം, അതിന് കാശിട്ടേച്ച് പോ സ്വാമി. ഇതെല്ലാം നടക്കുന്ന കാര്യമാണോ? നിർത്തു സ്വാമി. ഇതാരാ? ഇതാരാ സ്വാമി? എന്റെ ഭാര്യ തന്നെ. എന്റെ ഭാര്യ? ഇതാരാ? എന്റെ മകളാണ് സ്വാമി. എന്റെ മകള് ദൈവം. സ്വാമി, നിങ്ങളുടെ മകളും ഒരു പെണ്ണാണ്, നിങ്ങളുടെ ഭാര്യയും ഒരു പെണ്ണാണ്. രണ്ടുപേരെയും ഒരേ രീതിയിൽ കാണാൻ നിങ്ങൾക്ക് കഴിയും? എന്റെ ഭാര്യയെ പറ്റി എന്ത് പറഞ്ഞാൽ ഞാൻ സഹിക്കും? ഇതെന്റെ മകളാണ്, എന്റെ മകള് കുലദൈവമാണ്. കുലദൈവത്തിന് അപമാനിക്കാണോ? കോവിലിൽ വണങ്ങുന്ന ദൈവമായി നിങ്ങളുടെ മകളെ കാണുന്നു, കാലുകൊണ്ട് ചവിട്ടുന്ന കല്ലായിട്ട് നിങ്ങളുടെ ഭാര്യയെ കാണുന്നു. എന്താടോ, ഞാൻ നിനക്ക് കല്ലാണോ? കുടുംബത്തോട് പോയി പല കുടുംബത്തിൽ കൊള്ളയടിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങൾ പിരിക്കാൻ നോക്കുന്നോ? മുതല് കാശ് താടാ. ഞങ്ങളുടെ മേലെ കൈവച്ച് നോക്ക്. ഞാൻ വണങ്ങുന്ന ഞങ്ങളുടെ കുലദൈവം നിങ്ങളെയൊന്നും വെറുതെ വിടില്ലടാ. ഈ നരച്ചവൻ എന്താടാ ഇങ്ങനെ കുറച്ചോണ്ടിരിക്കുന്നു? പോടാ. ശബരിമല യാത്ര തുടങ്ങുന്ന നേരത്ത് നിന്നെ നെഞ്ചിലേറ്റി ഇരുമുടി തലയിലേറ്റി വരുന്ന സ്വാമിമാർക്ക് നീയാണ് കാവലെന്ന് തെളിയിച്ചല്ലോ. സ്വാമിയേ, എന്റെ കുലദൈവമേ. സ്വാമിയേ, സ്വാമിയേ. പാചകം നിങ്ങൾ നോക്കിക്കോളൂ, ഇവരെ ഞാൻ നോക്കിക്കോളാം. ശരി സ്വാമി. Ugh.
പണം സ്വർണം എന്റെ കയ്യിലാണ് ഉള്ളത്. നമുക്ക് രക്ഷപ്പെടാം. വണ്ടി വിടുമോ? നന്ദിയുണ്ട് സ്വാമി. അയ്യപ്പനെ ദർശിക്കാൻ വേണ്ടി പോകുന്ന ഭക്തന്മാർക്ക് തുണയ്ക്ക് ആളില്ലാന്ന് കരുതിപ്പോയി. ഈ കറുപ്പന്റെ തുണ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. ഒരുത്തൻ കാറിൽ രക്ഷപ്പെട്ടു പോയി സ്വാമി. രക്ഷപ്പെട്ട് ഓടിപ്പോയിന്ന് കരുതിയിരിക്കാം. എന്നാൽ എന്റെ നിഗമനം എവിടുന്ന് എടുത്തോ അവിടെ അത് എത്തിയിരിക്കും. അവന് വേണ്ടി റോഡ് സൈഡിൽ ഒരു ദ്രവിച്ച പുളിമരത്തിനെ ഞാൻ കുഴിച്ചു നിർത്തിയിട്ടുണ്ട്. അതിൽ അവൻ മുട്ടി നിൽക്കും. മൊത്തത്തിൽ എന്റെ കണക്ക് തീർച്ചയായിട്ടും തെറ്റില്ല. സ്വാമികളെ, ഭയപ്പെടാതെ മലയ്ക്ക് പോവും. ഈ കറുപ്പന്റെ തുണ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവും. സ്വാമി, നിങ്ങളിങ്ങനെ മോഷ്ടിച്ച് പണം മാത്രം സമ്പാദിക്കുന്നില്ല, മറ്റവരുടെ പാവത്തെയും സമ്പാദിക്കുന്നു. നിങ്ങൾ കൊള്ളയടിച്ച പണം മറ്റവർ സന്തോഷത്തോടെ വാങ്ങിയേക്കാം, പക്ഷേ നിങ്ങൾ സമ്പാദിച്ച പാവത്തെ ആരും വാങ്ങിക്കാൻ കാണൂല. കുടുംബത്തോടെ വന്നതുകൊണ്ട് തലയ്ക്ക് ആപത്തില്ലാതായി. ആദ്യം തന്നെ മോഷണം നിർത്ത്, പാവത്തെ ചേർക്കരുത്. വീരഭദ്ര സ്വാമിയേ, ശരണമയ്യപ്പ. സ്വാമി, എനിക്കൊന്ന് വീശണം സ്വാമി, ബാഡി പെയിന് സ്വാമി, രണ്ടെണ്ണം അടിക്കണം സ്വാമി. കാർ ആക്സിഡന്റ് ആയി, വാ നമുക്ക് പോയി നോക്കാം. അതൊക്കെ അയ്യപ്പ നോക്കിയോളൂ സ്വാമി. സ്വാമി, നമ്മൾ തന്നെ അയ്യപ്പൻ. അയ്യോ, അയ്യപ്പ അയ്യപ്പ എന്ന് പറഞ്ഞ് ജീവൻ കളയുന്നല്ല അയ്യപ്പ. അയ്യോ, ഇതെന്താ ഇത്? അപകടം. അയ്യോ, വേണ്ടാ സാര. അയ്യോ, എന്റെ ബാഗ്. കണ്ടതൊക്കെ നിന്റെ ബാഗാണോ? ഇത് ഞങ്ങളുടെ ബാഗാ. സ്വാമി, വരൂ സ്വാമി. സ്വാമി, പോലീസിനെ ആംബുലൻസിനൊക്കെ വിളിച്ചാൽ നമ്മുടെ ബാഗ് തട്ടിപ്പറിച്ചുകൊണ്ട് ഓടിപ്പോവും സ്വാമി. നമുക്ക് ഓടിപ്പോവാ. വരൂ സ്വാമി, വേഗം വേഗം വാ സ്വാമി. സ്വാമി, ഞാൻ സീരിയസ് കണ്ടീഷനിൽ ഇരുന്നിരുന്ന നേരത്ത് അവൻ എന്നെ വില വയ്ക്കാതെ അയ്യപ്പനാണ് മുഖ്യമെന്ന് വിചാരിച്ച് പോയപ്പോ എനിക്കപ്പോ ചെറിയ വിഷമമുണ്ടായിരുന്നു. എന്നാ അതിനുശേഷം നടന്നത് നോക്കുമ്പോ
ഇവൻ അയ്യപ്പന്റെ മേലെ വെച്ചിരിക്കുന്ന വിശ്വാസം നോക്കുമോ? ഞാൻ വളരെ ആശ്ചര്യപ്പെട്ടിരുന്നു സ്വാമി. ഗുരുസ്വാമി, അടുത്ത വർഷം ഞാനും അയ്യപ്പനെ കാണാൻ മാലയിട്ട് വരാലോ സ്വാമി. ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഡോളിയിൽ ഇരുത്തിക്കൊണ്ട് പോയെങ്കിലും നിങ്ങളെ ഞാൻ അയ്യപ്പനെ കാണിക്കാം. ഒന്നുകൊണ്ട് സ്വാമി. സുബ്രഹ്മണ്യം പൂർണ്ണമായി അയ്യപ്പന്റെ അടുത്ത് ശരണം അടഞ്ഞതുകൊണ്ട് അവൻ അയ്യപ്പന്റെ അനുഗ്രഹം കിട്ടി. എപ്പോഴും ദൈവത്തെ പൂർണ്ണമായി വിശ്വസിക്കണം, അരകുറവായി വിശ്വസിക്കരുത്. മൊത്തമായി അർപ്പണിക്കണം, ശരണം ശരണം അതിൽ ലയിക്കണം. മഹാഭാരതത്തിൽ പാഞ്ചാലിയെ ദുശാസനൻ തുകലിരിഞ്ഞല്ലോ, ആ കഥ നിങ്ങൾക്കറിയില്ലേ? ദുശാസനൻ തുകലിരിയുമ്പോൾ പാഞ്ചാലി കൃഷ്ണ രക്ഷിക്കെ കൃഷ്ണ രക്ഷിക്കെ കൃഷ്ണൻ വന്നില്ല. എന്തുകൊണ്ട് കൃഷ്ണൻ വന്നില്ല? അവൾ തൻ്റെ ഇരുകൈകളാലും മാറിടം മറച്ചുകൊണ്ട് കൃഷ്ണനെ വിളിച്ചു. അപ്പോൾ അവൾക്ക് അവളുടെ കൈകളിൽ മാത്രം വിശ്വാസമുണ്ടായിരുന്നു, കൃഷ്ണൻ്റെ മേലെ പൂർണ്ണമായ വിശ്വാസം വന്നില്ല. അതുകൊണ്ട് കൃഷ്ണൻ വന്നില്ല. രണ്ട് കൈകളും വിട്ട് കൃഷ്ണ എന്ന് അലറി വിളിച്ചു, കൃഷ്ണാനുഗ്രഹം ലഭിച്ചു. അതുപോലെ പൂർണ്ണമായി ശരണമടഞ്ഞാൽ ആ കാനനവാസൻ നിനക്ക് അനുഗ്രഹം നൽകും എന്നത് സത്യമാണ്. മദ്യം, മാംസം, മങ്ക ഇതെല്ലാം അയ്യപ്പന് ഇഷ്ടമല്ല. അയ്യപ്പന് ഇഷ്ടമല്ല എന്ന് എന്തുകൊണ്ട് പറയുന്നതെന്നാൽ അത് നമ്മളും ഒഴിവാക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. മദ്യം കഴിച്ചാൽ അത് നമ്മളെ വഴിതെറ്റിക്കും, ബുദ്ധി നേർവഴിക്ക് പോകില്ല. മാംസം കഴിച്ചാൽ അതിൽ കൊഴുപ്പ് ശക്തി അധികമായിട്ടുണ്ട്, അത് രക്തത്തിൽ കലർന്നാൽ നിങ്ങൾക്ക് രോഗം ബാധിക്കും. അതുകൊണ്ടാണ് അവ ഉപേക്ഷിക്കണമെന്ന് നാം പറയുന്നത്. മങ്ക അങ്ങനെ ചിന്തിക്കുകയേ ചെയ്യരുത്. അതാണ് എല്ലാ കാരണത്തിനും അടിസ്ഥാനം. അതുകൊണ്ട് ഈ മൂന്നും ഉപേക്ഷിക്കണം. ലോകത്തിലുള്ള എല്ലാവരെയും നല്ല വഴിക്ക് കൊണ്ടുവരാൻ ഒരേ ഒരു വഴിയാണുള്ളത്, അതാണ് സ്നേഹം. സ്നേഹവും ആത്മാർത്ഥതയുമാണ് നമ്മളെ നന്മയിലേക്ക് നയിക്കുന്നത്. ശരി സ്വാമി, നമ്മൾ വെറുതെ ഇരിക്കുമ്പോ നമ്മൾ അടിച്ചാ നമുക്ക് തിരിച്ചടിക്കാൻ പറ്റില്ലേ? പാഞ്ഞു വന്ന പുലിയെ പതുങ്ങാൻ വെക്കാൻ അവതാരമെടുത്ത ഭഗവാനാണ് ആ അയ്യപ്പൻ. ഗാന്ധിജി കൂടെ അഹിംസ വഴിയിലല്ലേ സ്വാതന്ത്ര്യം വാങ്ങി തന്നത്? അടിക്കാൻ വന്നവന് തല കുനിച്ച് കാണിച്ചു നോക്കൂ, അവൻ അടിക്കില്ല, അടങ്ങിപ്പോകും. അതിന് വേലായുധൻ, ധർമ്മരാജൻ എന്നിവരുടെ കഥ ഞാൻ പറയാം, കേട്ടോളൂ. ഭക്തന്മാർ ആരും പ്രതിഷ്ഠ വരുമ്പോൾ ശല്യം ചെയ്യാതെ ദൂരെയായി നിൽക്കുവാൻ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. എട്ടാം മണ്ഡലക്കാർ എവിടെയുണ്ടെങ്കിലും അന്നദാന സ്ഥലത്തേക്ക് വരുവാൻ അപേക്ഷപൂർവം അറിയിക്കുന്നു. ഹലോ ഹലോ, മൈക്ക് ടെസ്റ്റിംഗ്. എന്താ ഇത്? ഏ, ഈ മൈക്ക് എന്താ മൈക്കിന് പറ്റിയേ? മൈക്കുകാരനെ വിളിക്കേ, മൈക്ക് ശരിയല്ലാതേ. ഹലോ, നമ്മുടെ ഗണേശന്റെ ഭാര്യയുടെ ചെയ്യൻ കാണുന്നില്ല? ചുവപ്പ് കല്ല് വെച്ച ചെയ്യൻ ഉടനെ എവിടെ ഉണ്ടെങ്കിലും കൊണ്ടുവന്ന് കൊടുത്തേക്കു. ആ പെണ്ണ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വീരഭദ്രൻ സ്വാമി കോവിൽ നേർച്ച നേരാൻ പോകുന്നു. ജയകുമാർ ഭാര്യയെ കാണാതെ ഇവിടെ തേരടിയിൽ വേദന കൊണ്ട് നിൽക്കുന്നു. ഇവിടെ ഉണ്ടെങ്കിലും കുമാരന്റെ ഭാര്യ തേരടിക്ക് വരണമെന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ഇന്ന് രാത്രി ശരിക്ക് 10 മണി നേരത്തെ കോവിൽ മുൻപിൽ ഏർപ്പെടുത്തിയ വർണ്ണ മനോഹരമായ അരങ്ങിൽ വള്ളിക്കല്യാണ നാടകം വളരെ മേന്മയോടെ നടക്കും എന്നതും ഭക്തർക്ക് അറിയിച്ചു കൊള്ളുന്നു. വേടനായി MS വിശ്വനാഥനും കാട്ടൂർ ഇന്ദിര പള്ളിയായും അഭിനയിക്കുന്നു. നാരദനായി അഭിനയിക്കുന്നത് ജയമാധവൻ. കാവടിയാട്ടം നടന്നുകൊണ്ടിരിക്കുന്നു. പൊതുജനങ്ങൾ ഭക്തർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു.
കൊടുങ്ങല്ലൂർ വിലാസിനി തന്റെ ഭർത്താവിനെ കാണുന്നില്ലെന്ന് പരാതിപ്പെട്ടിരിക്കുന്നു. ഉടനെ വിലാസിനിയുടെ ഭർത്താവ് ശ്രീനിവാസൻ എവിടെ ഉണ്ടെങ്കിലും ഉടനെ പുറപ്പെട്ട് തേരടി അരികിൽ വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മഹോത്സവത്തിൽ ആരെങ്കിലും മദ്യപിച്ച് തകരാറ് ചെയ്താൽ നിയമപാലകർ കഠിനമായി ശിക്ഷിക്കുമെന്ന് പറഞ്ഞുകൊള്ളുന്നു. വളരെ നേരമായി ഞങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് കുമാരന്റെ ഭാര്യയും വിലാസിനിയുടെ ഭർത്താവും എവിടെയുണ്ടെങ്കിലും ഉടനടി വരുവാൻ സ്നേഹപൂർവ്വം അറിയിച്ചുകൊള്ളുന്നു. കുറെ നേരമായി കുമാർ ഭാര്യ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ദയവ് ചെയ്ത് തേരടിയുടെ അടുത്ത് വന്ന് വിവരം അറിയിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. വരൂ ധർമ്മരാജു, എന്നാ ഈ കാശ് വെച്ചോളൂ, ഒരു പ്രശ്നവും. എല്ലാ സ്വീറ്റ് കടയും ഞാനാണ് ലേലത്തിൽ എടുത്തിരിക്കുന്നത്. കടയ്ക്ക് 100 രൂപ വെച്ച് തരാൻ പറയാം. എടുക്കടാ, എടുക്ക്. ഒറ്റ പൈസ നിങ്ങളെ പോലെയുള്ളവർക്ക് പിരിവ് കൊടുക്കരുത് എന്റെ മാമ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വേണമെങ്കിൽ മാമനോട് പോയി ചോദിച്ചോ. നീ എന്താടാ എന്റെ കടയെല്ലാം നീ അടിച്ചു നുറുക്കി എനിക്ക് നഷ്ടം വരുത്തി. അതിനുണ്ടായ നഷ്ടം ഞാൻ വണങ്ങുന്ന അയ്യപ്പൻ എനിക്ക് തന്നോളൂ. നിന്നിന്റെ ഷൂട്ട് കാലുകൊണ്ട് എന്നെ ചവിട്ടി, അതേ കാലിൽ ചെരുപ്പില്ലാതെ വെറും കാലോടുകൂടി കറുപ്പ് മുണ്ടുടുത്ത് സ്വാമിയെ ശരണം അയ്യപ്പാന്ന് അയ്യപ്പന്റെ മുമ്പിൽ നീ ചെന്ന് നിൽക്കുന്നത് കണ്ടോ? ഞാനത് കാണാൻ തന്നെ പോകുന്നത്. ഇത് തീർച്ചയായും നടക്കും ധർമ്മരാജ, ഇത് തീർച്ചയായും നടക്കും. ധർമ്മരാജ, ഈ ലോകത്തിലുള്ള എല്ലാ സ്വാമികളും ജനങ്ങളെ ഭക്തരായിട്ടാണ് വരുത്തുന്നത്. പക്ഷെ ഞാൻ അടങ്ങുന്ന അയ്യപ്പൻ അയ്യപ്പൻ മാത്രമാണ് തന്നെ കാണാൻ വരുന്നവരെ സ്വാമിമാരായി കാണുന്നത്. അതേപോലെ നിന്നെ തീർച്ചയായിട്ടും വരുത്തു. അയ്യപ്പൻ ആരെയും ശിക്ഷിക്കില്ല ധർമ്മരാജ, ആരെയും ശിക്ഷിക്കില്ല. നീ ഈ ഗ്രാമത്തിൽ തൊഴിൽ ചെയ്ത് ജീവിക്കാൻ വേണ്ടി വന്നവനാ, ഞാൻ ഇവിടെ ജനിച്ച് വളർന്ന് വലുതായി വന്നവനാ. അയ്യപ്പ, ഇനി അയ്യപ്പൻ എന്ന ഒരു വാക്ക് നീ പറഞ്ഞാൽ നിന്റെ നാക്ക് ഞാൻ പിഴുതെടുക്കും. അയ്യപ്പ, മനസ്സിലായടാ? ഓടാ നിന്റെ അയ്യപ്പന.
ബാബുവിനെ പറയുന്നത് തെറ്റാണ്. അയ്യോ മോനെ, നുണ പറയരുത്, സത്യം മാത്രമേ പറയാവോ എന്നൊന്നും നീ പഠിക്കരുത്. മോനെ, നീ ഈ ഗോളി കൊണ്ടുപോയി ആ പിള്ളേരുടെ കൂടെ പോയി കളിച്ചോ. അച്ഛൻ എന്താ ഈ പറയുന്നേ? നിന്റെ ഈ തന്ത പശുവിനെ മേടിക്കാൻ ബാങ്കിൽ നിന്ന് കടം വാങ്ങിച്ചിരുന്നു. അത് കെട്ടാതെ 10 വർഷം തള്ളി തള്ളി നീക്കി. ഞാൻ കാശ് കൊടുക്കാത്ത എന്നെ വിശ്വസിക്കാതെ അവര് പോലീസിൽ പോയി കംപ്ലൈന്റ് ചെയ്തിരിക്കുക. ഇപ്പൊ അവര് എന്നെ അന്വേഷിച്ച് ഇവിടെ വരും. അവര് അച്ഛനെ എവിടെയാണെന്ന് ചോദിച്ചാ വെള്ളിയാഴ്ച ചന്തയില് പശുവിനെ വാങ്ങിക്കാൻ പോയി എന്ന് പറ. മോനെ കുട്ടാ, മോനെ പറയണ കേക്കടാ, ഹേ അച്ഛനെ രക്ഷിക്കണം. ആ ദീതു കൊണ്ടുപോയി കളിച്ച് ഒരു വലിയ ഗോലീശ്വരനാവണം. ഇപ്പൊ ഇപ്പൊ അച്ഛനെ ഏത് ചന്തയിലേക്കാ പോയിരിക്കുന്നത്? വെള്ളിയാഴ്ച ചന്തക്ക് പോക്കോ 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 വാ. അവനെ എന്റെ മോനല്ലേ, എന്നെ പോലെ തന്നെ വലിയവനാവില്ലേ. മകൻ അച്ഛനെ ചെയ്യുന്ന കർമ്മം ഏതോ ചിതോ ചെയ്യണം. മകൻ അച്ഛന് ചെയ്യുന്ന കർമ്മം ഏതോ ചിതോ ചെയ്യണം. ഞാൻ നിന്റെ അച്ഛനാടാ, എന്തിനാ നീ പേടിക്കുന്നത്? പ്രോതം തൊല്ലില്ലോ, പക്ഷെ നീ എന്നെ അടിക്കില്ലേ? ഇല്ലടാ മോനെ, നിന്നെ ഞാൻ അടിക്കോ? മോനെ, അച്ഛൻ ബാങ്കിൽ നിന്ന് കുറച്ച് കടം മേടിച്ച് പോലീസുകാരി ഒന്ന് ചോദിച്ചാ എവിടെയോ പോയിരിക്കുന്ന പറ. ഏ ആ ഈ ഗോലി എടുത്തിട്ട് പോയി മോൻ കളിക്ക്. ഏ ആ ഇന്ന എടാ ഈ തെരുവാ. വണ്ടി നിർത്തെ, വണ്ടി നിർത്തെ, വാ ഇറങ്ങി. ഏ അവിടെ ഒരുത്തൻ കിണർ കുഴിക്കാതെ കിണർ കാണുന്നില്ലെന്ന് പറഞ്ഞ് കേസ് കൊടുത്ത്. ആ നാട് ശരിയല്ലെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നതാ. ഇവിടെ എന്താന്ന് വെച്ചാ ബാങ്കിൽ നിന്ന് കാശ് മേടിച്ചിട്ട് 10 വർഷമായിട്ട് അടയ്ക്കാതിരിക്കുക. ആ കേസ് എന്റെ തലയിലാ. എന്റെ സമയം ശരിയല്ല. ഈ കടം വാങ്ങുന്ന കേസ് മുഴുവൻ എന്റെ തലയിലാ വന്ന് വീഴുന്നത്. എടാ ഇവന്മാരെ എങ്ങനെയെങ്കിലും കെണിവെച്ച് പിടിക്കണം. ഒരൊറ്റ അടിവെച്ച് എന്നാലും വാടാ അവന്മാരെ പിടിക്കാടാ. ഇവന്മാർ എവിടെയാണെന്ന് അറിയില്ലല്ലോ. ഞാൻ 2 രൂപ ജയിച്ചിട്ടുണ്ടടാ. നിങ്ങളെന്താ കാശ് വെച്ച് കളിക്കണോ? അല്ലിമുത്ത്, മാണിക്കം, സ്വാമി ഇവരെല്ലാം വീട്ടിലുണ്ടാവും. എന്റെ അച്ഛന്റെ പേരാണ് അല്ലിമുത്ത് സാർ. ചന്തയിലെ എരുമേനെ വാങ്ങാൻ പോയിരിക്കാ, തിരിച്ചു വരാൻ 8 ദിവസം ആവുന്ന പറഞ്ഞത് സാർ. എന്റെ അച്ഛന്റെ പേരാ മാണിക്കം. ആര്യം കവിലെ അമ്മൻ കോയില് പോയിരിക്കാ, തിരിച്ചു വരാൻ 5 ദിവസം ആവും. ശരി, സ്വാമിനെ കണ്ടോ? ഞങ്ങൾ സ്വാമിയെ കണ്ടിട്ടില്ല സാർ. നിങ്ങൾക്ക് വേണമെങ്കിൽ അമ്പലത്തിൽ പോയി. മുളച്ച് 3.5 ആയിട്ടില്ല. ഇവൻ ആളെ ഭയങ്കരനാ. ശരി അത് കളമോനെ, ഗവൺമെന്റിൽ നിന്റെ അച്ഛന് 10,000 രൂപ സമ്മാനം വേണ്ടിട്ടുണ്ട്. അത് നിന്റെ അച്ഛന് കൊടുക്കണം. അത് അച്ഛൻ എവിടെയാണെന്ന് ചോദിച്ചേ. അച്ഛൻ അറിയില്ല സാർ. ശരി, ഈ കുട്ടികൾക്ക് അറിയില്ലെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. ഞങ്ങളുടെ വംശത്തിൽ ആരും കള്ളന്മാരില്ലട്ടോ. നീ വെറുതെ ആവശ്യമില്ലാത്തത് പറയല്ലേ. നീ അധികം വിലമണ്ടടാ. നിന്റെ അച്ഛന്റെ വീട്ടിൽ പറഞ്ഞില്ലേ? നീ മാത്രം വലിയ സത്യവാനാണോ? നിന്റെ അച്ഛനെ വീട്ടിൽ ഒളിപ്പിച്ചു വെച്ച് വീട്ടിലില്ലെന്ന് പറഞ്ഞ് പോലീസ് അങ്കിളുടെ അടുത്ത് കള്ളം പറഞ്ഞില്ലേ? ഭയങ്കര ഇവിടെ ഒളിച്ചിരിക്കാതെ പുറത്ത് ഒളിച്ചിരിക്കാം. നോട്ട് നോട്ട് 7 വന്നോ? വാടാ ഫോർട്ട്. ഞാൻ അങ്ങോട്ട് വരികയല്ലേ. മോന് ഞാനൊരു ഗോലിയാ കൊടുത്ത അവൻ എനിക്ക് ബോംബല്ലേ വെച്ചത്. കുരുത്തം കിട്ടവൻ നീയൊക്കെ തണ്ടേ ഒച്ചു കൊടുത്തല്ലടാ. നിങ്ങളുടെ പാദം തണുപ്പിച്ചുവോ? അതുപോലെ അയ്യപ്പ മനസ്സിനെ തണുപ്പിച്ച പുണ്യം എനിക്ക് കിട്ടും. നിക്കടി, ഒരു ഗ്ലാസ് വെള്ളം തന്നിട്ട് പോ. ഒഴിക്കേ. ഈ വെള്ളം കീഴേ ഒഴിച്ചാ പോലും നിങ്ങൾക്കൊരു തുള്ളി തരില്ല. ഏയ് ഒഴിക്കേ, എന്നോടാ പറഞ്ഞേ ഒഴിക്കാൻ. സ്വാമി പാദം നനച്ചത് കൊണ്ട് എന്റെ പാവം തീർന്നു സ്വാമി. എന്നെ മനസ്സിലായി.
എടാ നീ നമ്മുടെ സ്വാമിയല്ലേ, നിനക്ക് എന്ത് പറ്റിയടാ? ചേട്ടാ, ഞാനും കൂട്ടുകാരും ബാങ്കിന്ന് ലോൺ വാങ്ങിച്ചിരുന്നു. ശരി, ലോൺ തിരിച്ചു കെട്ടാൻ പറ്റിയില്ല. ലോണ് വാങ്ങിക്കാൻ പോകുമ്പോ എന്റെ കവള് ഉണ്ടായിരുന്നു. അതെ അതെ, കുരങ്ങിന്റെ ശബ്ദമായിരുന്നു. അതെ, ഇതകത്ത് വെച്ചപ്പോ അടയാളം കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ബോണ്ട് അകത്ത് ഇരുന്ന് ആരെ കൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇങ്ങോട്ട് നോക്കേ. വണ്ടി നിർത്തിക്കേ, വണ്ടി നിർത്തി. സ്വാമി ഒരു സോഡ മേടിച്ചിട്ട് വന്നേ. എന്താ കിടന്ന് വട്ടം തിരിയുന്നത്? പോ സ്വാമി, വേഗം ആട്ടെ. എന്റെ പേര് ഇവർക്ക് എങ്ങനെ അറിയാം? എന്തിനാണ് ബഹളം ഉണ്ടാക്കുന്നത്? കടക്കാരന്റെ ഭാര്യന് കരിമ്പത്തോട്ടത്തിലേക്ക് തൂക്കിക്കൊണ്ട് പോയിട്ട് നീ എന്താ ചെയ്തല്ലോ? അതല്ലാതെ അടുത്ത ഗ്രാമത്തില് മുതലാളിയുടെ വീട്ടിൽ പോയി രണ്ട് ചാക്ക അരി എടുത്തോണ്ട് പോയി വിറ്റ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ. നീ ചെയ്തത് എനിക്ക് പറയാതിരിക്കാൻ പറ്റോ? പട്ടാളത്തുകാർ ആർമോന്റെ വീട്ടിൽ നിന്ന് ചിരിച്ചിട്ട് മോഷിച്ചു വിട്ടില്ലേ? അതെനിക്ക് പറയാതിരിക്കാൻ പറ്റോടാ? നിന്റെ ഭാര്യയുടെ അനിയത്തിയുടെ കല്യാണത്തിന് നിന്റെ അനിയന് കൊടുത്ത ചെമ്പ് പോയി വിറ്റത് ഞാൻ എനിക്ക് പറയാതിരിക്കാൻ പറ്റോടാ? നിർത്തി. എടോ, ചെമ്പുകലം കാണുന്നില്ല എന്ന് പറഞ്ഞ് അഞ്ചു പേര് ബഹളം ഉണ്ടാക്കിയിട്ട് ആസ്പത്രിയിൽ സീരിയസ് ആയിട്ട് കിടക്കുന്നില്ലേ? നീ പറയേ, പറ അതുപോലെ സ്വാമി. ഇവര് രണ്ടുപേരെ പറ്റി ഞാൻ എന്തെങ്കിലും താങ്കളോട് പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. അപ്പൊ ഞാനാണ് സ്വാമി എന്ന് ഇവർ രണ്ടുപേരിൽ ആരാ പറഞ്ഞത്? എടാ, അപ്പൊ അന്വേഷിച്ചോണ്ടിരിക്കുന്ന സ്വാമി നിങ്ങളാണോ? അപ്പൊ ഞാനാണ് സ്വാമി. ഇല്ല, അപ്പൊ സ്വാമി സ്വാമി എന്നെ വിളിച്ചു. അതെ, ഞാൻ ശബരിമലയ്ക്ക് മാല ഇട്ടിരിക്കുന്നു. എല്ലാവരെയും ഞാൻ സ്വാമി എന്നേ വിളിക്കൂ. അയ്യോ കൂട്ടുകാരെ, ഞാൻ ആപ്പിളായി പോയല്ലോ. ഏ മഞ്ഞക്കിളി, നീ തിരക്ക് കൂട്ടിയില്ല. നീ ഒരു മരത്തിന്റെ മേലെ കയറി ഒരു ചില്ല ഒടിച്ച് ചീവി കുത്തി നിർത്തി ആ മുയിൽ നീ ഇരുന്നല്ലോടാ. നിനക്ക് വേണ്ടി മാത്രം മുന കുറിപ്പിച്ചാ മതിയായിരുന്നല്ലോടാ. എന്തിനാടാ ഞങ്ങൾ അതിൽ ഇരുത്തിയത്? ദൈവത്തിന് പോലും നിങ്ങളെ മൂന്ന് പേരെ അകത്ത് കേട്ടി ഞാൻ. സാർ സാർ സാർ, ഇന്ന് ശനിയാഴ്ചയാണ് സാർ. ഇന്ന് രാത്രി 12 മണിക്ക് ശേഷം ഞങ്ങൾ ഇട്ടാൽ ഞങ്ങൾക്ക് ചിക്കൻ ബിരിയാണി കിട്ടുമല്ലോ. അയ്യോ, ഞങ്ങളെ രക്ഷിക്കും സാർ. നിങ്ങൾ ആ ലോണിൽ വാങ്ങിയില്ലേ മൂന്ന് പശു? അതെന്തായി സാർ? അത് പിന്നെ വെള്ളിയാഴ്ച ചന്തയിന്ന് ഒരു 15 കിലോമീറ്റർ സാർ. സാർ, മൂന്ന് പേരും കൂടി പശുവിനെ വാങ്ങിച്ചോണ്ട് വരുമ്പോ അപ്പൊ ഇവൻ പറഞ്ഞു പോകുന്ന വഴിയിൽ കുറച്ച് തീർത്ഥം കുടിക്കാന്ന്. ഇവന്റെ ബാക്കി എടുത്തീർത്ത കടയിൽ ഹാഫായി, ഫുള്ളായി, ഫുള്ളിന്റെ ഫുള്ളായി. ഞങ്ങള് പാമ്പായപ്പോ പശുവിനെ പിടിക്കാൻ പറ്റിയില്ല സാറേ. ഇത് ശരിയാണോ സാർ? സാർ തന്നെ പറ തീർത്ഥം കഴിച്ചപ്പോഴേ വയറൊരു മാതിരി ഉണ്ടായിരുന്നു. അവിടെ ഇവിടെ ചുറ്റി നോക്കിയപ്പോ നല്ല നാടൻ കോഴിയുടെ ബിരിയാണി. ഞങ്ങൾ വിടുവോ? താറാവ്, കോഴി, പന്നി, പോർക്ക്, പ്രാവ്, ഞണ്ട്, ഇതെല്ലാം കൂടി ഞങ്ങൾ മൂന്ന് പേര് ഫുള്ളായിട്ട് അടിച്ച്. സാറേ, ഇപ്പൊ ഞങ്ങളുടെ കയ്യിൽ ഒരു പൈസ ഇല്ല സാറേ. രണ്ടാമത്തെ പശു പശു പോയി. മൂന്നാമത്തെ പശു എവിടെ? സാർ, പോകുന്ന വഴിയിൽ കരകാട്ടക്കാരി സരോജയുടെ വീടുണ്ട്. അവിടെ പോയി കരകാട്ടാടിയപ്പോ ഹാട്ടായി പോയി സാറേ. വേറെ കണ്ടതിന് ഒരു പശുവിനെ പിടിഞ്ഞു സാറേ. മഹാഭാവികളെ, നിങ്ങൾക്ക് എന്ത് ശിക്ഷ തരണമെന്ന് ഒരു നിയമത്തിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല. നിങ്ങളെ കൊണ്ടുപോയി ജയിലിൽ വെച്ചിട്ട് ഗവൺമെന്റിന് അത് അധിക ചെലവാ. നിങ്ങളെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. എന്ത് വഴിയാണ്? ശരി, ഇനി വെള്ളം ഓടിക്കോ. സ്വാമിയേ, നിങ്ങൾ ചിക്കൻ ബിരിയാണി ഇനി കഴിക്കോ. ഇനി ആ ഡാൻസുകാരി കൽപ്പനയുടെ വീട്ടിലേക്ക് ഇനി പോവോ നിങ്ങൾ? ശരി, നേരെ പോയിട്ട് അയ്യപ്പനെ കൂട്ടിക്കൊണ്ടു പോവാ. നിങ്ങളുടെ ജീവിതം വളരെ ശോഭനമായി. ഈ കരാട്ടക്കാരി കൽപ്പനയുടെ അഡ്രസ് മേടിച്ചിട്ട് വരാം. അതെന്തിനാ? രാത്രി റൈഡ് പോകാൻ സാറേ. ഇവിടെ ഉള്ള പുള്ളിനെ പിടിക്കാൻ പറ്റിയിട്ടില്ല. ഇതില് റൈഡാ. ഇത് നാല് പേർക്ക് മാല ഇട്ടിട്ട് അയ്യപ്പന്റെ അമ്പലത്തിലേക്ക് പോവാ. ആ വണ്ടിയിൽ കയറി. ഇനി ആരെന്ത് തെറ്റ് ചെയ്താലും ഈ ടെക്നിക്ക് ഫോളോ ചെയ്താ മതി. എടോ വണ്ടി, കയറോ വേഗം. സ്വാമി സ്വാമി, ഒന്ന് നിന്നേ സ്വാമി. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമി, എല്ലാ സ്വാമികൾക്കും പാലഭിഷേകം, നെയ്യഭിഷേകം ഇതെല്ലാം ചെയ്ത് പുണ്യം തേടുന്നു. നിങ്ങളെ പോലെയുള്ള സ്വാമികൾക്ക് ഞങ്ങളെ പോലെയുള്ള ഭക്തന്മാർ തരുന്ന പാനമാണ് ഏറ്റവും വലിയ പുണ്യം. ഇത് കുടിക്ക് സ്വാമി. ഈ പാനം സ്വാമി കുടിച്ചാൽ ഞങ്ങൾക്ക് പുണ്യം കിട്ടും സ്വാമി. കുടിക്ക്. എന്താടോ? ഒരു സോഡ കൊട. കാശ് തന്നാ എന്ത് വേണമെങ്കിലും തരും. അതിനിലേക്ക് അട വെച്ചോണ്ടിരിക്കുന്നേ. ഏത് രാജാവാണെങ്കിലും ശരി, കാശ് വേണം. കാശ് വെക്കുന്നേ ഞാനിപ്പോ.
കുടിക്ക് സ്വാമി. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, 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 ശരണമയ്യപ്പ. വരൂ സ്വാമി, ശരണമയ്യപ്പ. വരൂ സ്വാമി, ശരണമയ്യപ്പ. അനുഗ്രഹിക്കണേ സ്വാമി. അകത്തേക്ക് പോകൂ സ്വാമി. ആശീർവദിക്കൂ സ്വാമി. അനുഗ്രഹിക്കണേ സ്വാമി. അകത്തേക്ക് പോകൂ സ്വാമി. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമി, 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 സ്വാമി എവിടേക്കാ പോകുന്നത്? സ്വാമി എവിടേക്കാ പോകുന്നത്? വരൂ സ്വാമി, വരൂ സ്വാമി, വരൂ, വരൂ. മാളിയപ്പുറം ഈ സ്വാമിക്കും പാദപൂജ ചെയ്യൂ. കാലിങ്ങോട്ട് എടുത്തു വയ്ക്കൂ. ആ കാലും വെള്ളം ഒഴിച്ചു കൊടുക്കൂ. നന്നായി കഴുകൂ. പൂവർപ്പിക്കൂ. അകത്തേക്ക് വരൂ സ്വാമി, അകത്തേക്ക് വരൂ. എന്റെ മനസ്സിലൊന്നുമില്ല, അതൊക്കെ ഞാൻ എപ്പോഴേ മറന്നു. എഴുന്നേൽക്കൂ, എഴുന്നേൽക്കൂ. സ്വാമി എന്നോട് ക്ഷമിച്ചു. അങ്ങനെയൊന്നും പറയരുത്. മാപ്പ് ചോദിക്കുന്നതും മാപ്പ് കൊടുക്കുന്നതും മനുഷ്യന്മാർ തമ്മിലാണ്. പക്ഷെ നിങ്ങളിപ്പോ സ്വാമിയാണ്. അത്തരം വാക്കുകൾ അങ്ങ് ഉച്ചരിക്കരുത്. എന്ന് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ കറുപ്പ് വസ്ത്രം ധരിച്ചോ, അന്ന് തന്നെ നിങ്ങൾക്ക് ഏർപ്പെട്ട എല്ലാ ദോഷങ്ങളും തീർന്നു സ്വാമി. ഈ കറുപ്പ് വസ്ത്രം കോടതിയിലുള്ള വക്കീലന്മാരും ധരിക്കും. നീതി ദേവതയുടെ കണ്ണിലും കെട്ടിയിട്ടുണ്ട്. അതെന്തിനാണെന്നറിയോ? ഒരു പക്ഷഭേദവും ഉണ്ടാകാൻ പാടില്ല എന്നതിന്റെ സൂചനയാണത്. ഉദാഹരണത്തിന് ഞാനൊരു കാര്യം പറയാം. നമ്മൾ പാമ്പിനെ കാണുന്നു. പാമ്പിനെ കണ്ട പാമ്പയ്യപ്പാന്ന് വിളിക്കും. പുലിയെ കാണുന്നു. പുലിയെ കണ്ട പുലിയപ്പാന്ന് വിളിക്കും. ഇത്ര വർഷങ്ങളായി പെരിയ പാതയിലൂടെ പോകുന്ന അയ്യപ്പന്മാരെ പാമ്പ് കടിച്ച്, പുലി പിടിച്ച്, ആന ചവിട്ടി ചത്തതായി ചരിത്രത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ടോ സ്വാമി? ഇല്ല. എന്താണെന്നറിയോ? എല്ലാവരെയും നമ്മൾ അയ്യപ്പനായിട്ടാണ് കാണുന്നത്. അങ്ങനെയുള്ള അയ്യപ്പൻ നമ്മളെ കൈവിടില്ല സ്വാമി. അതുപോലെ നിങ്ങളെയും തിരുത്തി നല്ലവനാക്കി ഈ കന്നിപ്പൂജയ്ക്ക് വരുത്തിയിരിക്കുകയാണ് സ്വാമി. കരയരുത്, കരയരുത് സ്വാമി, കരയരുത്, കരയരുത് സ്വാമി, കരയരുത്. മൃഗമായിരിക്കുന്നവൻ മനസ്സ് മാറിയ മനുഷ്യനാവും, മനുഷ്യനായിരിക്കുന്നവൻ മനസ്സ് മാറിയ ദൈവമാകും. ഏ, അങ്ങനെയുള്ള സ്വാമിമാരെയാണ് അയ്യപ്പൻ തന്റെ സന്നിധിയിലേക്ക് വരുത്തുന്നത്. ഇപ്പൊ എന്തിനാ തന്റെ സന്നിധിയിലേക്ക് വിളിച്ചതെന്ന് മനസ്സിലായോ? പറയൂ സ്വാമി. സ്വാമിയേ ശരണമയ്യപ്പ. പൂജയ്ക്ക് സമയമായി. വരൂ സ്വാമി, വരൂ സ്വാമി, വരൂ, വരൂ സ്വാമി. സ്വാമിയേ പുലി വരുന്നോ, പുലി വരുന്നോ, പുലി വരുന്നത് കാണുന്നോ, കോഴി വരുന്ന കാണുന്നോ, ആടി വരുന്ന കാണുന്നോ, എലിമേലെ ഗണപതിയും അമർന്നു വരുന്ന കാണുന്നോ, എലിമേലെ ഗണപതിയും അമർന്നു വരുന്ന കാണുന്നോ, മയിലു വരുന്നു, മയിലു വരുന്നു, മയിലു വരുന്ന കാണുന്നോ, പറന്നു വരുന്ന കാണുന്നോ, ആടി വരുന്ന കാണുന്നോ, മയിലു മേലെ ആറുമുഖം അമർന്നു വരുന്ന കാണുന്നോ, മയിലു മേലെ ആറുമുഖം അമർന്നു വരുന്ന കാണുന്നോ, കാള വരുന്നു, കാള വരുന്നു, കാള വരുന്ന കാണുന്നോ, ഓടി വരുന്ന കാണുന്നോ, പാഞ്ഞു വരുന്ന കാണുന്നോ, കാണവേലെ പരമശിവൻ അമർന്നു വരുന്ന കാണുന്നോ, കാണവേലെ
കുരങ്ങു വരുന്നു, കുരങ്ങു വരുന്നു, കുരങ്ങു വരുന്ന കാണുന്നു, ചാടി വരുന്ന കാണുന്നു, തുള്ളി വരുന്ന കാണുന്നു, കുരങ്ങു പോലെ ആഞ്ജനേയൻ ചാടി വരുന്ന കാണുന്നു, കുരങ്ങു പോലെ ആഞ്ജനേയൻ ചാടി വരുന്ന കാണുന്നു. ഗരുഡൻ വരുന്നു, ഗരുഡൻ വരുന്നു, ഗരുഡൻ വരുന്ന കാണുന്നു, പറന്നു പറന്നു വരുന്നല്ലോ, വട്ടം ചുറ്റി വരുന്നല്ലോ, ഗരുഡൻ മേലെ വിഷ്ണുദേവൻ അമർന്നു വരുന്ന കാണുന്നു. സ്വാമി, നമ്മൾ ഈ നാട്ടിലുള്ള ഒരു സുലഭമായി ശബരിമല പോകുന്നു. കേരളത്തിലുള്ള ഈ കോവിലിൽ പലരും വരുന്നുണ്ട്, ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും വരുന്നുണ്ട്. ലോകത്തിലുള്ള പലർക്കും ഈ അയ്യപ്പൻ കോവിലിനെ കുറിച്ചിട്ട് അറിയോ? അവർക്കൊക്കെ അയ്യപ്പന്റെ ശക്തിയെ കുറിച്ച് അറിയാമോ? നമ്മൾക്കാണ് കുടുംബം കുട്ടിന്ന് ഒരു വട്ടമുള്ളത്. എന്നാൽ അയ്യപ്പൻ അതല്ല. ലോകത്തിലുള്ള അത്ര ജനങ്ങളും ജീവരാശികളും അയ്യപ്പന്റെ കുട്ടികളും. ഭൂലോകമാണ് അവരുടെ വീട്. അതിരിക്കട്ടെ, നിങ്ങൾ അയ്യപ്പനെ കണ്ടിട്ടുണ്ടോ? ഇല്ല സാർ. ആ, കാരുണ്യവാനെ കണ്ടിട്ടില്ലെന്ന് പറയുന്നത് വിഡ്ഢിത്തമാണ്. ദൈവത്തെ കാണണം. എവിടെ കാണണം? വാനിലും മണ്ണിലും വെളിച്ചത്തിലും ഇരുട്ടിലും തൂണിലും തുരുമ്പിലും എല്ലായിടങ്ങളിലും ദൈവം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ സൂര്യൻ അകലെയാണുള്ളത്. അവൻ അവിടെ നിന്നും അടുത്തോട്ട് വന്നാൽ നമ്മളെല്ലാവരും ചാമ്പൻ. കടലല നമ്മൾ കാണുമ്പോൾ ഭംഗിയായിട്ട് ആസ്വദിക്കുന്നുണ്ട്. അത് ശകലം പൊങ്ങി വന്നാൽ സുനാമിയായി നമുക്ക് ആപത്ത്. അങ്ങനെ കടൽ പൊങ്ങി വരാതെയും സൂര്യൻ താഴോട്ട് ഇറങ്ങി വരാതെയും വന്നാൽ നമുക്ക് ആപത്തില്ല. അതാണ് ദൈവം. അതിനെ നമ്മൾ ദൈവമായി തന്നെ കാണണം. ശരി സ്വാമി, സുനാമി വന്നപ്പോ പല പേര് ചത്തുപോയില്ലേ? ഇപ്പൊ ഓസോണിൽ ഓട്ട വീണിരിക്കുന്നു, പറയുന്നു ലോകം നശിക്കാൻ പോകുന്നു പറഞ്ഞ് ഭയപ്പെടുത്തുന്നു. ഇതൊക്കെ അയ്യപ്പ വിചാരിച്ചാൽ ശരിയാവൂലേ? സുനാമി വരുന്നതിനും ഓസോണിൽ ഓട്ട വീഴുന്നതിനും അയ്യപ്പനാണോ കാരണം? അല്ല, സൃഷ്ടിക്കുന്നത് ഈശ്വരന്റെ കടമയാണ്. അത് നശിപ്പിക്കാതെ നോക്കേണ്ടത് മനുഷ്യരുടെ കടമയാണ്. അതുകൊണ്ട് ആരെയും കുറ്റം പറയാൻ പാടില്ല. അവന്റെ സൃഷ്ടിയെ നാം പരിരക്ഷിക്കണം. നാശങ്ങൾക്ക് കാരണങ്ങൾ നമ്മളാണ്. അതെല്ലാം മറന്ന് അനാവശ്യമായി ചിന്തിക്കരുത്. ഇത്രയും ശക്തിയുള്ളത് കൊണ്ടാണ് അയ്യപ്പനെ കാണാൻ പല നാടുകളിൽ നിന്നും കൂട്ടം കൂട്ടമായി ഭക്തന്മാർ ഇവിടെ വരുന്നത്. മലേഷ്യയിൽ നിന്ന് ഏകദേശം പല ലക്ഷം അയ്യപ്പന്മാർ ഇവിടെ വന്ന് കൂടുന്നുണ്ട്, വണങ്ങുന്നുണ്ട്. എന്നാൽ ഇതേ മലേഷ്യയിൽ നിന്ന് ആരംഭത്തിൽ എങ്ങനെയാണ് ശബരിമലയിൽ എത്തിയത്, എത്ര കഷ്ടപ്പെട്ടാണ് അവർ വന്നത്, അത് ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരാം. വന്നാട്ടെ. ഹലോ രാജണ്ണാ, എവിടെയുള്ള? ഇപ്പോഴാ മലേഷ്യൻ മുരുകൻ കോവിലിൽ തൊഴുതു വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ മന്ത്രവാദിനെ കുറിച്ച് എന്തെങ്കിലും അറിയോ? ഇവിടെ അടുത്തുള്ള കാട്ടിൽ പ്രായമുള്ള ഒരു മന്ത്രവാദിനിയുണ്ട്. 101 വെള്ളി കൊടുത്താ മന്ത്രം ചെയ്ത് കാര്യം നിറവേറ്റി തരും. ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കാം. അണ്ണൻ അങ്ങോട്ട് വന്നാ മതി. ആ ശരി, നിങ്ങൾ പോയിക്കോളൂ, ഞാൻ പുറകെ വന്നേക്കാം. ശരി, ഓക്കെ അണ്ണ. Thank you.
എനിക്കിത് കേൾക്കുമ്പോ പേടിയാവുന്നുടാ. നമ്മൾ എന്തായാലും വന്നില്ലേ, ഒന്ന് നോക്കിട്ട് പോവാം. ഇവിടുന്നാണ് മന്ത്രം കേൾക്കുന്നത്. ഓം ക്രീം കരിങ്കാളിയേ വാ, ഓം ക്രീം മഹാകാളിയേ വാ, കരിങ്കാളിയേ വാ, ഓം ക്രീം ഭദ്രകാളിയേ വാ, വന്ന എന്റെ കുട്ടികൾക്ക് സന്തോഷം കൊടുക്കു, വന്ന് സന്തോഷം കൊടുക്കു. വന്നെന്റെ മക്കൾക്ക് സന്തോഷം താ, വരൂ. നിങ്ങൾക്ക് എന്താ വേണ്ട, നീ അമ്മയോട് ചോദിക്കേ, എല്ലാം ചെയ്തു തരാം. എന്താ മിണ്ടാതെ നിൽക്കുന്നത്? എന്താ വേണ്ടത്? രക്തം ഛർദ്ദിപ്പിച്ച് ജീവൻ എടുക്കണോ? സംശയം വേണ്ട, അവന്റെ കാലടി മണ്ണെടുത്തോണ്ട് തന്നാ മതി. അടുത്ത നിമിഷം തന്നെ അവനെ രക്തം ഛർദ്ദിപ്പിച്ച് തെക്കേ കുടിയിലേക്ക് എടുത്തേക്കാം. ഞാൻ മരുന്ന് വരയ്ക്കും, അച്ഛനെ ശ്രദ്ധിക്കണം. ആ ഓഫീസിൽ പോയിട്ട് വേഗം വരണേ. ശരി, അച്ഛനെ മരുന്ന് കൊടുത്തേ. അല്ല, അവനെ ഭ്രാന്ത് പിടിപ്പിച്ചാലേ ഞാൻ വിടണോ? സംശയം വേണ്ട, അവൻ ഇട്ടിരിക്കുന്ന ഷർട്ടിന്റെ ഒരു കഷ്ണം കൊണ്ടുവന്നാ മതി, അടുത്ത നിമിഷം അലയാൻ വെച്ചേക്കാം. മോനെ, അമ്മ കഴിക്കുന്ന തട്ട് നിന്റെ മേലെ തൂക്കി എറിഞ്ഞാലും നീ ദേഷ്യപ്പെടരുത്. ചീത്ത പറയാതെ ചോറ് കൊടുക്ക്. അമ്മേനെ നല്ലോണം നോക്കണം. ഞാൻ പോയിട്ട് വരാം. ചേട്ടാ, ചേട്ടൻ പോയിക്കോ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ശരിടാ. അല്ല, എന്താ മക്കളെ ഒന്നും മിണ്ടാത്തത്? വല്ലാത്ത ആലോചനയിലാണല്ലോ. അയ്യോ, ഞാനൊരു കീർക്കി. വിവരം ഇല്ലാത്ത പിള്ളേരല്ലേ, അവരതിനൊന്നും വന്നതായിരുന്നില്ല. നിങ്ങൾ അതിനു വേണ്ടിയൊന്നും വരില്ലല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെമ്പിള്ളാരെ മയക്കണം. വശീകരണ മരുന്ന് വാങ്ങിക്കാൻ വന്നതല്ലേ. അവളുമാരുടെ തലമുടി കൊണ്ടുവന്നിട്ടുണ്ടോ? ഇനിതാ, അടുത്ത നിമിഷം തന്നെ അവളുമാര് നിങ്ങളുടെ ഇഷ്ടത്തിന് വഴങ്ങും. ഗർഭിണിയായ പുറത്തു പറയാൻ മടിക്കും, വീട്ടിനകത്ത് തന്നെ ചുരുണ്ടുകൂടി കിടന്നോളും. ധർമ്മ, വെളിയിൽ പോവുകയാണോ മോനെ? നോക്കിയും കണ്ടൊക്കെ പോണേ മോനെ. ആര് കൂടാത്രം ചെയ്തതാണോ ആവോ? നിന്റെ അനിയത്തി ഇപ്പൊ ഗർഭിണിയായിട്ട് ഇരിക്കുവാണ്. നിന്നെ ഇങ്ങനെ ആക്കിയത് ആരാണെന്ന് ചോദിച്ചാ അവക്കൊന്നും പറയാൻ അറിയില്ല. അവള് ഭ്രാന്ത് പിടിച്ച മാതിരി ഇരിക്കുക. ഇതിൽ നിന്നല്ല ഇനി എന്നൊരു മോചനം ഉണ്ടാവും ഭഗവാനെ. ശരി മോനെ, നീ പോയിട്ട് വാ. ശരി ചിറ്റപ്പാ, ഞാൻ പോയിട്ട് വരാം. എന്റെ അച്ഛന്റെ കാലടി മണ്ണ് എടുത്ത് നിന്നോട് കൂടോത്രം ചെയ്യാൻ പറഞ്ഞത് ആരാ? നീ ഒരു പെണ്ണല്ലേ, നിനക്ക് കണ്ണി ചോരിയില്ലേ? എന്റെ അമ്മേന്റെ തുണി കൊടുത്ത് കൂടോത്രം ചെയ്യാൻ പറഞ്ഞത് ആരാണ്? പറയടുത്ത് മഷി കൊടുത്തിട്ടാ എന്റെ അനിയത്തിയുടെ ജീവിതം പാകാക്കിയത്. അവൻ ആരാണെന്ന് പറയൂ. മര്യാദക്ക് പറഞ്ഞോ. ഇത് കണ്ടില്ലേ, മണ്ണ്, മുടി, തുണി, ഇതേപോലെ ഓരോ ദിവസവും നൂറുകണക്കിന് ജനങ്ങൾ വരുന്നു പോകുന്നു. അവരത്രയും പേരെയും ഓർമ്മ വെച്ചോണ്ടിരിക്കുന്നത് ഈ കറുത്തമ്മയുടെ വേലയല്ല. 101 വെള്ളി, അതാണ് എനിക്ക് ആവശ്യം. ദിവസം എന്റെ അച്ഛനെ കണ്ട് ഞാൻ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ എന്റെ അമ്മേനെ ആലോചിച്ച് ദിനവും വിഷമിച്ചോണ്ടിരിക്കുക. മര്യാദക്ക് ആ കൂടെ അത്ര മാറ്റിയാക്ക്. എനിക്ക് കൂടോത്രം ചെയ്യാനേ അറിയൂ, എടുക്കാൻ അറിയില്ല. അപ്പ നീ തന്നെയാണ് എന്റെ അനിയത്തിയുടെ ജീവിതം കൂടോത്രം ചെയ്ത് പാഴാക്കിയല്ലേ? നിന്നെ ഞാൻ അയ്യോ എന്താ ഇത്? ഞാൻ വരുന്നതിന് മുമ്പ് തള്ളയെ അടിച്ചു കൊന്നോ? എന്തായി കടിച്ചത്? വാ വാ, ഓടി രക്ഷപ്പെടാം. തന്ത്രമന്ത്രത്താൽ ബാധിക്കപ്പെട്ടവർക്ക് മാത്രമേ അതിൻ്റെ വിഷമവും വേദനയും അറിയൂ. ഇതിന് ഒരു പരിഹാരമുണ്ട്. അദ്ദേഹത്തെ കണ്ട തീർച്ചയായും ഇതിനൊരു പരിഹാരം ഉണ്ടാകും. അത്രയും ദൂരം പോകണമല്ലോ. എത്ര ദൂരം പോകണം സാർ? മാന്ത്രികത്തിന് പേരുകെട്ട കേരളത്തിൽ അവിടെ വളർന്ന അയ്യപ്പന് കൂടോത്രം ചെയ്ത് ശരീരം മുഴുവൻ പുണ്ണായി മരണവേദനയിൽ തുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാക്ഷാൽ പരമശിവനും പാർവതിയും ഭൂമിയിൽ വന്ന് അനുഗ്രഹം നൽകിയാണ് നമ്മുടെ അയ്യപ്പന് ഗുണമായത്. ജനങ്ങളുടെ മനസ്സിലുള്ള പല കുറവുകളും അയ്യപ്പനെ പൂജിച്ചാൽ മറുനിമിഷം തീർത്തു തരും. നിങ്ങൾ പോയാൽ നിങ്ങളുടെ പ്രശ്നങ്ങളും തീരും. ഇതിനെക്കുറിച്ച് വിശദമായി എനിക്കൊന്നും അറിയില്ല. ഞാൻ അന്വേഷിച്ച് നിങ്ങൾക്ക് ഫോണിലൂടെ അറിയിക്കാം. എന്നാ പറയട്ടെ. ഹലോ, ആരാ സംസാരിക്കുന്നത്? ഞാൻ ഋഷിയാണ് സംസാരിക്കുന്നത്. ധർമ്മന് ഫോട്ടോ ഒന്ന് കൊടുക്കോ. ആ ഇതാ കൊടുക്കാം. ഇതാ പറയ ഋഷി അണ്ണാ. എന്തായി, എങ്ങനെയുണ്ട്? അറിയില്ല അണ്ണാ, ഒന്നും മനസ്സിലാവുന്നില്ല. കുട്ട, മനസ്സിൽ വേദന വെച്ച് വീടിനകത്ത് അടഞ്ഞിരുന്ന ഒരു ദൈവം സഹായിക്കില്ല. തേടി അലയണം, അപ്പോഴേ ഏത് ദൈവവും സഹായിക്കാനെത്തൂ. മലമുകളിലെ ഗണപതി ക്ഷേത്രത്തിലേക്ക് പോ, അവിടെ ഗുരുസ്വാമി ഉണ്ടാവും. അദ്ദേഹത്തെ പോയി കാണും, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കിട്ടും. ശരി, പോയി നോക്കാം സർ. ശരി. സ്വാമി, അയ്യപ്പന് മാല ഇടണം. സ്വാമി, ഗുരുസ്വാമി മഹാദേവ ക്ഷേത്രത്തിൽ പോയിരിക്കുകയാണ്. അവിടെ പോയി നിങ്ങൾ മാലിട്ടോളൂ. ചേട്ടാ, ഗുരുസ്വാമിനെ കാണണല്ലോ. ഇപ്പോഴാണ് അമ്പലത്തിലേക്ക് പോയത്. അയ്യോ, ശരി, നമുക്ക് പോവാം.
കണ്മകൾ മൂടി ഈശ്വരനെ തേടി ഞാൻ, ഹൃദയത്തിൽ തെളിഞ്ഞെല്ലാം എൻ്റെ അയ്യപ്പൻ. പാദങ്ങൾ തേഞ്ഞു പാടി അലഞ്ഞു ഞാൻ, പാഞ്ഞു എൻ മുന്നിലെത്തി എൻ്റെ അയ്യപ്പൻ. നിമകൾ മൂടി ഈശ്വരനെ തേടി ഞാൻ, ഹൃദയത്തിൽ തെളിഞ്ഞല്ലോ എൻ്റെ അയ്യപ്പൻ. വശീകരണ മരുന്ന് ഇല്ലാതെ തന്നെ എന്നെ തേടി ജനക്കൂട്ടം കോടി കോടിയായിട്ട് വരുന്നുണ്ട്. പിന്നെ വശീകരണ മരുന്നിന്റെ ആവശ്യമില്ല. ഒരു ചോദ്യം ചോദിച്ചു, രക്തം വരുന്നുണ്ടല്ലോ. അയ്യോ, എന്തായി കാണിക്കുന്ന നീ? ഞാൻ കാട്ടില് ജീവിക്കുന്നവനാ, അതുകൊണ്ട് ഈ മൂലിക മരുന്നുകളെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം. മോശമല്ലല്ലോ, വേദന അറിയുന്നില്ല. മറ്റുള്ളവരുടെ വേദന തീർക്കുന്നതാണല്ലോ എന്റെ വഴി. എന്റെ വേദനയ്ക്ക് ഞാൻ നിന്നോട് മരുന്ന് വല്ലതും ചോദിച്ചോ? നീ എന്നെ വിളിച്ചോ?
ഞാൻ എപ്പോഴാണ് ഈ കൊച്ചിനെ വിളിച്ചത്? നോണ പറയല്ലേ. എനിക്ക് മെയ്യും നെയ്യുമാണ് ഇഷ്ടം, നുണ ഇഷ്ടമല്ല. ഇപ്പൊ നീ അയ്യപ്പാന്ന് വിളിച്ചില്ലേ? ഹേടാ കൊച്ചനെ, സർവവും ഞാനേ, സകലവും ഞാനേ. അയ്യോ അപ്പാന്നല്ലേ ഞാൻ വിളിച്ചത്. അയ്യോ എന്നാൽ കഷ്ടപ്പെടുമ്പോഴും ആപത്ത് വരുമ്പോഴും ഉപയോഗിക്കുന്ന വാക്കാണ്. ആരായാലും അയ്യോ അപ്പാന്ന് വിളിച്ചാൽ എന്നെ തന്നെയാ വിളിക്കുന്നതെന്ന് കരുതി ഓടിപ്പോയി ഉപകാരം ചെയ്യും. എനിക്ക് അയ്യപ്പാന്ന് പേര് വെച്ചിട്ട് ഒരു അപ്പൻ കാൽ നീട്ടിക്കൊണ്ട് കടലിൽ സുഖമായിട്ട് ഉറങ്ങാം, ഇനിയൊരപ്പൻ ഇരിക്കുന്ന ഇരിപ്പിൽ തന്നെ ഉറങ്ങുന്നു. ആര് വിളിച്ചാലും എല്ലാവർക്കും ഞാൻ പോയി സഹായിക്കും. ഞാൻ ആരോടും ഇത്രയും നേരം നിന്ന് സംസാരിച്ചിട്ടില്ല, നിന്നോടാണ് സംസാരിച്ചത്. നിനക്ക് എന്ത് വേണം? സംസാരിക്കാൻ കഴിവില്ലാത്തവനെ തന്നെ സംസാരിപ്പിച്ചു, നീ സംസാരിക്കുന്നതിൽ എന്താ? ഷേടാ കൊച്ചനെ, നീ എന്തുദ്ദേശിച്ചാ വന്നിരിക്കുന്നത്? എന്റെ കാലില് മുറിവുണ്ട്, വേദനിക്കുന്നു. നീ എന്റെ വേദനയ്ക്ക് മരുന്ന് തന്നിട്ട് നിന്റെ വേദനയ്ക്ക് മരുന്ന് ചോദിക്കുന്നോ? വേറെ വഴി, മുറിവുണ്ടാക്കിയത് നീ തന്നെയല്ലേ, നീ തന്നെ മരുന്ന് തരണം. നിന്റെ സംസാരത്തിലൊരു ശാന്തതയും ശക്തിയും കലർന്നിട്ടുണ്ട്. കരുവിലുള്ള കുഞ്ഞുപോലും നിന്നെ വേദനിപ്പിക്കില്ല. ഞാൻ വേദനിപ്പിച്ചെന്ന് പറയുന്നു? ശരി, നിന്റെ കാല് കാണിക്ക. സത്യം പറ, നീ ആരാ? നീ ആരാ? നിനക്ക് ഒരു ചെറിയ വേദന സഹിക്കാൻ കഴിയുന്നില്ല. നീ എത്രയോ പേരുടെ ജീവിതമാണ് നശിപ്പിച്ചിരിക്കുന്നത്. നിനക്ക് മന്ത്രവാദം ചെയ്യാനേ അറിയൂ. മന്ത്രവാദത്താൽ ഒരു തവണ എന്റെ ഉടൽ മുഴുവനും വ്രണപ്പെട്ടിട്ടുണ്ട്. ആ വേദന എങ്ങനെയുണ്ടെന്ന് അനുഭവിച്ചവനാണ് ഞാൻ. എന്റെ പേര് ഉച്ചരിക്കുന്നവരെയും എന്നെ തേടി വരുന്ന ഭക്തന്മാരെയും മന്ത്രവാദവും ഗൂഢോത്രവും തൊട്ടു തീണ്ടുകയില്ല. എല്ലാം ഞാൻ അനുഭവിച്ചിരിക്കും, എന്റെ ഭക്തന്മാരെ അനുഭവിക്കാൻ വിടില്ല. ഉടനെ എഴുന്നേറ്റ് നിന്റെ ജീവൻ രക്ഷിച്ചോളൂ. എന്തിനാ ഈ സാധനങ്ങളൊക്കെ പള്ളി പൊട്ടിക്കുന്നത്? എന്ത് പറ്റി അമ്മ? എന്താ കാര്യം? ഇങ്ങനെയൊക്കെ ചെയ്താ ഞങ്ങൾ എന്ത് ചെയ്യും? മനക്കഷ്ടം വന്ന അന്തമ്മ എന്ന് പറയുന്ന നിങ്ങള് അയ്യപ്പ അയ്യപ്പ എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? എന്തിനെ? ഞാൻ കണ്ടു, ഞാൻ ആ സ്വാമിയെ കണ്ടു, ഞാൻ അയ്യപ്പനെ കണ്ടു. അയ്യപ്പനെ കണ്ടോ? അതെ, അയ്യപ്പൻ എന്റെ വഴി ഇതല്ല വേറെയാണെന്ന് എന്നോട് പറയാതെ പറഞ്ഞിട്ട് പോയി. ഇത്രയും നാളും മന്ത്രം മഷി എന്ന് പറഞ്ഞ് എത്രയോ പേരുടെ ജീവിതം ഞാൻ നശിപ്പിച്ചിരിക്കുന്നു. എന്നാൽ അയ്യപ്പ സ്വാമി ഞാൻ ചെയ്ത പാപങ്ങളെല്ലാം ക്ഷമിച്ച് എനിക്ക് മോക്ഷം നൽകിയിരിക്കുന്നു. ഞാൻ ചെയ്ത പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ പോവാണ്. നിങ്ങളും എൻ്റെ കൂടെ വന്നോളൂ. പാവങ്ങളെല്ലാം പുറത്ത് പുണ്യമായി മാറ്റുന്ന ഒരേ ഒരു ദൈവം ആ അയ്യപ്പ സ്വാമി മാത്രമാണ്. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, വിളിക്കടാ സ്വാമിയേ ശരണമയ്യപ്പ. അയ്യപ്പ, അയ്യോ ഇതെങ്ങനെ സംഭവിച്ചേ? അയ്യപ്പ മോനെ, എനിക്ക് ശബരിമലയ്ക്ക് പോകാൻ പറ്റില്ലടാ. എനിക്ക് പകരം നീ പോയിട്ട് വരാമോ? എനിക്ക് ഭക്ഷണം കഴിയാൻ കഷ്ടമാണ്, ഞാൻ തന്നെ പോയിക്കോളാം. എന്നെ കൊണ്ടു പറ്റുന്നില്ല അയ്യപ്പ. എന്ത് എന്ത് പറ്റി അയ്യപ്പ? അയ്യപ്പ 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 നിനക്ക് ഈ കണ്ടീഷനിൽ ഒരടി എടുത്തു വെക്കാൻ കഴിയില്ല മോനെ. നിനക്ക് പകരം ഞാൻ അയ്യപ്പൻ കോവിലിൽ പോയിട്ട് വരാം. കുടി മോനെ. അയ്യോ എന്താ അത്? എങ്ങനെയാ അത് സംഭവിച്ചത്? നല്ല വേദനയുണ്ടോ? ചിറ്റപ്പ എന്താ, എന്നെ കൊണ്ട് പോവാൻ പറ്റില്ല. ചിറ്റപ്പൻ തന്നെ പോയിട്ട് വന്നാക്ക്, എന്നെ കൊണ്ട് പറ്റില്ല. നീ എന്തിനാ വിഷമിക്കുന്നത്? ഞാൻ മാലയിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ പോയിട്ട് വരാം. ഹലോ. ഹലോ ധർമ്മ. ആ പറയൂ അണ്ണാ. നീ എവിടെയാ ഉള്ളത്? വീട്ടിലാണോ ഉള്ളത്? അതെയോ? അതേണേ.
നിന്റെ അനുജത്തിയെ നശിപ്പിച്ചവനെ കണ്ടുപിടിച്ചടാ. എന്താ പറയുന്നത്? ഉടനെ കൂട്ടിക്കൊണ്ടുവരാ. നീ വീട്ടിലിരുന്നോ? പുറത്ത് എവിടെയും പോകരുത്. എന്റെ കൂടെ ഉണ്ട്. അതെയോ? ആ ശരി, വെക്കട്ടെ. ഇതോ വരുന്നു. ആ കണ്ടില്ലേ ഭക്തന്മാർക്ക് ഗുരുസ്വാമിയെ അയ്യപ്പൻ എങ്ങനെയാ കാണിച്ചു തന്നെയെന്ന്? അല്ല സ്വാമി, ഈ ഗുരുസ്വാമി ആകണമെങ്കിൽ മൊത്തം എത്ര വർഷം പഠിക്കണം സ്വാമി? 18 വർഷം നമ്മളെ പക്വപ്പെടുത്തി അവൻ വെക്കുന്ന പരീക്ഷയിലെല്ലാം നമ്മൾ പാസ്സാകണം. ഒന്നും അറിയാത്ത കന്നിസ്വാമികളെ ഭദ്രമായി ക്ഷമയോടെ കൊണ്ടുപോയി അയ്യപ്പനെ ദർശനം കാണിച്ച് അവരെ കൂട്ടിക്കൊണ്ടു വരണം. അപ്പോഴാണ് ഗുരുസ്വാമി എന്ന പദവി തരുന്നത് അയ്യപ്പൻ. അങ്ങനെയാണോ സ്വാമി? ഗുരുസ്വാമിയെ തേടി നിങ്ങൾ ആരും അലയണ്ട. ഗുരുസ്വാമി എന്ന് പറയുമ്പോൾ അവിടെ അയ്യപ്പനുണ്ടാകും. സമീപകാലത്ത് മലേഷ്യയിൽ 10/10/2010 ഒരു വലിയ അയ്യപ്പൻ മഹാസഭ നടന്നു. അത് കേട്ടാൽ നിങ്ങൾ അതിശയിച്ചു പോകും. സ്വാമിയേ ശരണമയ്യപ്പ. വൈകാതെ ഞാനും ഗുരുസ്വാമി ആവും സ്വാമി. ഗുരുസ്വാമി ആയി നിറയെ സ്വാമിമാരെ അയ്യപ്പന്റെ അടുത്ത് കൊണ്ടുപോകും സ്വാമി. ഭദ്രമായിട്ട് കൂട്ടിക്കൊണ്ടുപോകും. ശരി സ്വാമി. സ്വാമി സ്വാമി, ഒരു സംശയം. നമ്മളൊക്കെ മാലിട്ട് ശബരിമലയ്ക്ക് പോകുന്നുണ്ട്, എന്തുകൊണ്ടാണ് പെണ്ണുങ്ങളെ അനുവദിക്കാത്തത്? അയ്യപ്പന് പെണ്ണുങ്ങളെ ഇഷ്ടമല്ലേ? അവരെ അനുഗ്രഹിക്കേണ്ടതല്ലേ സ്വാമി? സംരക്ഷണം കൊടുക്കുന്നതും അരുൾ കിട്ടുന്നതും ഇതെല്ലാം പെണ്ണുങ്ങൾക്ക് തന്നെ അധികമായി കൊടുത്തിട്ടുള്ളത്. എന്തെന്നാൽ നമ്മൾ മാലയിട്ട് അയ്യപ്പന്റെ അടുത്തേക്ക് പുറപ്പെടുന്നത് വരെ പെണ്ണുങ്ങളെല്ലാം നമ്മളെ അയ്യപ്പനായിട്ടാണ് കാണുന്നത്. കാലത്തെ നമുക്ക് മുൻപായി എഴുന്നേറ്റ് കുളിച്ച് പൂജയ്ക്ക് വേണ്ട സാധനങ്ങളെല്ലാം എടുത്തു വയ്ക്കുന്നു. ശുദ്ധമായ ആഹാരവും നമുക്ക് തരുന്നു. അതുമാത്രമല്ല, ഭാര്യയും ഭർത്താവും ഒരു കട്ടിൽ കിടക്കേണ്ടവർ നമ്മൾ മലയ്ക്ക് പോകാൻ ആരംഭിച്ച ഉടനെ തനിച്ചിരുന്ന് വ്രതത്തിന് വളരെ തീവ്രമായും പരിപാലിക്കുന്നവരും പെണ്ണുങ്ങളാണ്. ഇപ്പോ നമ്മൾ മലയ്ക്ക് പോകുമ്പോ വീട്ടുമുറ്റത്തെ തേങ്ങ ഉടച്ചു പോകുന്നില്ലേ? എന്തിനാ? സ്വാമി, ഞങ്ങൾ മലയ്ക്ക് വരികയാണ്, ഇവരെ സംരക്ഷിച്ചു നോക്കിക്കോ, ഇവർക്കെല്ലാം തുണയായിരിക്കണം എന്ന അർത്ഥത്തിലാണ് തേങ്ങ ഉടച്ചു പോകുന്നത്. മറ്റൊരു സംഭവത്തെ പറ്റി ഞാൻ നിങ്ങളോട് പറയാം. സ്വാമി, ഇവിടെ മൃഗങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അതൊക്കെ വരില്ലേ? എല്ലാം ഉണ്ട് സ്വാമി. ഈ വർഷം അയ്യപ്പ പാതയിലെ വളരെയധികം കഷ്ടപ്പെടുത്തിയ സ്വാമി. എത്ര ദൂരത്തുള്ളതാണെങ്കിലും നമ്മളുടെ അടുത്ത് കൊണ്ടുവരുന്നതാണ് അയ്യപ്പൻ. നമ്മുടെ സങ്കടങ്ങളെല്ലാം തീർക്കുന്ന അയ്യപ്പനെ ഒരിക്കലും കണക്ക് നോക്കി പറയരുത് സ്വാമി. സ്വാമി ശരണം. ശരി, നീ എന്തിനാ അയ്യപ്പനെ കാണാൻ വന്നത്? സ്വാമി, എനിക്ക് പെട്ടെന്നൊരു വയറുവേദന. ആസ്പത്രിയിൽ പോയി ചെക്ക് ചെയ്ത് നോക്കിയപ്പോ ക്യാൻസർ ആരംഭം എന്നാ പറഞ്ഞത്. കരഞ്ഞുകൊണ്ടിരുന്നു സ്വാമി. അവിടെ ഒരു അയ്യപ്പൻ ഭക്തൻ വന്നു. എന്തിനാ സ്വാമി കരയണേന്ന് ചോദിച്ചു. വിവരം കേട്ട ശേഷം നിനക്ക് ക്യാൻസർ ഉണ്ടെന്നുള്ള വിവരം ഈ നിമിഷം മറന്നേക്കുമെന്ന് പറഞ്ഞു. അയ്യപ്പനെ മാത്രം മനസ്സിൽ കണ്ട് മാലയിട്ടിട്ട്
അയ്യപ്പനെ പോയി ദർശിച്ചിട്ട് വാ, നിനക്ക് ഗുണമാകുമെന്ന് പറഞ്ഞു. എനിക്ക് ക്യാൻസർ ഉള്ളത് ഞാൻ അപ്പോഴേ മറന്നു. ദിവസവും ദിവസം അയ്യപ്പനെ ഞാൻ ശരണം വിളിച്ചു. മലയ്ക്ക് പോയി, തിരിച്ച് ആശുപത്രിയിലേക്ക് പോയി. ടെസ്റ്റ് എടുത്ത് നോക്കിയപ്പോ, സോറി സാർ, നിങ്ങൾക്ക് ക്യാൻസറുള്ള ലക്ഷണമേ ഇല്ലാന്ന് പറഞ്ഞു. ഞങ്ങൾ ഡോക്ടേഴ്സ് വൈദ്യം ചെയ്തവരാണ്, എന്നാൽ രോഗം ഗുണപ്പെടുത്തുന്നത് ഈശ്വര അനുഗ്രഹമാണെന്ന് പറഞ്ഞു. അന്ന് തന്നെ തീരുമാനമെടുത്തു എന്റെ ജീവൻ അയ്യപ്പനാണെന്ന്. വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അയ്യപ്പനെ കണ്ടുവന്നാലേ എനിക്ക് തൃപ്തിയാവുള്ളൂ. ആയുസ്സുള്ളവരെ ആ അയ്യപ്പനാണ് ദൈവം. സ്വാമി സ്വാമി, ആരായിരുന്നാലും രോഗം ഇല്ല ഇല്ല എന്ന് പറഞ്ഞ രോഗം ഉണ്ടാവില്ല, ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ടാവും സ്വാമി. അല്ല സ്വാമി, നിങ്ങൾക്ക് എന്ത് പ്രാർത്ഥനയാണ് അയ്യപ്പനെ കാണാൻ വന്നത്? സ്വാമി, നടന്നത് എന്താന്ന് വെച്ചാ, നീ നിർബന്ധിച്ച് എന്റെ കഴുത്തിൽ താലി കെട്ടിയാൽ, എന്റെ അച്ഛനും അമ്മയും എന്നെ ഇവിടെ കൊണ്ട് വിട്ടിട്ട് പോയാൽ ഞാൻ നിന്റെ ഭാര്യയായിരിക്കും എന്ന് വിചാരിച്ചോ? ഇതാ നോക്ക്, നിന്റെ വിരൽ എന്റെ ദേഹത്ത് തൊട്ടാൽ അടുത്ത നിമിഷം നീ എന്റെ ശവമായിരിക്കും കാണുക. അത് ഓർമ്മ വെച്ചേക്കും. ഒരു പെണ്ണിന് പൊട്ടുവെച്ച് കൊടുത്താൽ അവളാണ് തന്റെ ഭാര്യയെന്നും, നിർബന്ധിച്ച് താലി കെട്ടിയിട്ട് അവളാണ് തന്റെ മണവാട്ടി എന്നും കരുതിയാൽ അത് നടക്കുന്ന കാര്യമല്ല. അവൻ മനുഷ്യനുമല്ല. നീ എന്നെ പഠിപ്പിക്കാൻ സഹായിച്ച ഒരേ കാരണം കൊണ്ട് ഞാൻ നിന്നെ വെറുതെ വിടുന്നു. അല്ലെങ്കിൽ നടക്കുന്നത് വേറെ. എനിക്ക് ഭർത്താവായിരിക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ ഒരു മനുഷ്യനായിട്ട് മാറാൻ നോക്കും. ആ നല്ല നേരം, ഇനി ആ പൂച്ചെടിയിൽ ഇരുന്ന് പൂ പറിക്കണം. ഏയ്, ആ മുട്ട നമുക്ക് തന്നെയാടാ. പ്രഭു വേണേ താലി കെട്ടിയിരിക്കാം, മറ്റതൊക്കെ നമ്മുടെ തന്നെയാടാ. സ്വാമി, എന്റെ അമ്മാവന്റെ മകളോടുള്ള സ്നേഹം കൊണ്ട്, താല്പര്യം കൊണ്ടും തെറ്റായ തീരുമാനം എടുത്ത് താലി കെട്ടി. അതിനുശേഷം തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി. എന്റെ തെറ്റ് തിരുത്തിയ അയ്യപ്പൻ അവളുടെ മനസ്സിലും ഞാൻ അവളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് അവൾ മനസ്സിലാക്കണം. അതാ അയ്യപ്പൻ തീർച്ചയായിട്ടും നിറവേറ്റും. ആ വിശ്വാസത്തോടെയാണ് അയ്യപ്പനെ കാണാൻ ഞാൻ വന്നിരിക്കുന്നത്. നല്ല മനസ്സോടെ എല്ലാ ഭാരവും അയ്യപ്പനെ അർപ്പിച്ചാൽ എല്ലാം അവൻ നോക്കിക്കൊള്ളും. Hey!
നിങ്ങളെ കൊല്ലാനാണ് സ്വാമി ഞങ്ങൾ വന്നത്. നിങ്ങളുടെ കയ്യിൽ തന്നെ കുന്തം കൊണ്ട് കുത്തിയിട്ട് ഞങ്ങളുടെ ഹൃദയം പിളർന്നു കളഞ്ഞല്ലോ സ്വാമി. അയ്യപ്പന്മാരുടെ വേഷമിട്ടതിന് ഞങ്ങളോട് ക്ഷമിക്കണം സ്വാമി. അയ്യപ്പന്റെ പേര് പറഞ്ഞ് ആരെയും പറ്റിക്കാൻ പറ്റില്ല. അയ്യപ്പനെ വിശ്വസിച്ച ആരും ചതിക്കുഴിയിൽ വീഴില്ല. ശരി സ്വാമി, ഞങ്ങൾ പോകുന്നു. നിങ്ങൾ ഇത്രയും ദൂരം വരുത്തിയത് അയ്യപ്പനാണ്. സ്വാമിയെ ദർശിച്ചിട്ടു ഇരുമുടി ഇല്ലല്ലോ സ്വാമി. അതുണ്ടെങ്കിലല്ലേ അയ്യപ്പനെ കാണാൻ പറ്റൂ. എപ്പോഴും നിങ്ങളുടെ മനസ്സ് ശുദ്ധമായോ അപ്പോൾ അയ്യപ്പൻ നിങ്ങളെ അനുഗ്രഹിച്ചു. അയ്യപ്പനെ പോയി കാണാൻ വ്രതമിരുന്നാൽ മതി. അതിന് തനി വഴിയുണ്ട്. വരൂ, പോവാം. പൂങ്കുടി നിക്ക്. എന്താ പൂങ്കുടി, നീ സന്തോഷത്തിലല്ലെന്ന് ഞങ്ങൾക്ക് അറിയാം. നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് വരെ നീ സന്തോഷവതിയല്ല. ഒരു നിമിഷം പോലും നീ സന്തോഷമായിട്ട് ജീവിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ എന്താ പറഞ്ഞെന്ന് എനിക്ക് മനസ്സിലായില്ലേ? എന്തിനാ വഴി തടയുന്നത്? വഴി തടഞ്ഞത് നിനക്ക് വേണ്ടി തന്നെയാ. എന്ത് പറയണം, പറഞ്ഞോളൂ. ഈ നാട്ടിൽ ഫോറസ്റ്റ് ഓഫീസർ ആയിട്ട് വന്നിട്ട് 6 മാസേ ആയിട്ടുള്ളൂ. ഈ 6 മാസവും നിന്നെ തന്നെയാ കാമുകിയായിട്ട് ഞാൻ വിചാരിച്ചത്. നീയല്ലേ അന്ന് കൺവെൻഷൻ ചേച്ചിനോട് പറഞ്ഞത് ഞങ്ങളെ പോലുള്ള ഓഫീസറിന് കല്യാണം അയക്കുന്നു. 10 മിനിറ്റ് മുമ്പ് ഞങ്ങളെടുത്ത് വന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ ഒന്ന് കല്യാണം അയക്കാം. അവൻ ഒരു ആഗ്രഹം കൊണ്ട് നിന്നെ അവൻ ഭാര്യയാക്കി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. അവൻ വേണോ ഞാൻ വേണോ അത് നീ തീരുമാനിക്കോ. നീ പഠിച്ചവനാണെന്നാ വിചാരിച്ച ഇങ്ങനെ വിഡിത്തരമായി സംസാരിക്കുന്നല്ലോ. അത് പോട്ടെ, ഞാൻ നിന്നെ പ്രേമിക്കുന്നുണ്ടെന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അല്ല നിന്റെ അടുത്ത് ഞാൻ എപ്പോഴെങ്കിലും കളിതമാശയായി സംസാരിച്ചിട്ടുണ്ടോ? നിങ്ങൾ മനസ്സിനകത്ത് ഒരു ഭാവന വളർത്തിയെടുത്തിട്ട് പെട്ടെന്ന് എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നുവല്ലോ. നിങ്ങൾക്ക് നാണമില്ലേ? ഇപ്പം ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ കഴിയുന്നുമില്ലയോ അത് നിങ്ങൾ അറിയണ്ട. പക്ഷേ ഞാൻ മറ്റൊരുത്തൻ്റെ ഭാര്യയാണെന്നുള്ള കാര്യം മറക്കരുത്. അങ്ങനെ ഒന്നും ഞങ്ങൾ കേട്ടില്ലല്ലോ. അവന്റെ ചെറുവിരൽ നിന്റെ ദേഹത്തിൽ പെട്ടാൽ ശവമാവുമെന്ന് പറഞ്ഞല്ലോ. നിങ്ങളല്ലേ മനുഷ്യന്മാരാണോ ഭാര്യയും ഭർത്താവും സംസാരിച്ചത് വിശദീകരിക്കാൻ? അതൊക്കെ വിട്, ഇപ്പൊ ഞങ്ങളുടെ കൂടെ വരുന്നോ ഇല്ലയോ? എന്റെ ഭർത്താവ് എപ്പോ അയ്യപ്പൻ കോയിലേക്ക് മാലയിട്ട് പോയോ അപ്പോഴേ അദ്ദേഹം മനുഷ്യനായി മാറി. അദ്ദേഹം വന്നത് ഞങ്ങൾ പുതിയ ജീവിതം ആരംഭിക്കും. ഒന്ന് പോടി, മാലയ്ക്ക് പോയ അവൻ തിരിച്ചു വരുമെന്ന് ആർക്കറിയാം. മാലയ്ക്ക് പോയ അവന്റെ കഥ തീർക്കാൻ ആളയച്ചിട്ടുണ്ട്. അദ്ദേഹം വിശ്വസിച്ച് പോയിരിക്കുന്നത് ആ അയ്യപ്പനെ. അയ്യപ്പന്റെ അരുളുള്ളപ്പോൾ നിങ്ങളുടെ ഗുണ്ടകളുടെ അടവുകളൊന്നും നടക്കാൻ പോണില്ല. അവന്റെ കൂടെ കഴിയാൻ വേണ്ടി വന്ന നിന്നെ മൊത്തമായി വിശ്വസിക്കാടി. നീ എന്റെ കൂടെ തന്നെ കഴിയണം. സ്വാമിയേ അയ്യപ്പോ, സ്വാമിയേ അയ്യപ്പോ, സ്വാമിയേ അയ്യപ്പോ, സ്വാമിയേ അയ്യപ്പോ, സ്വാമിയേ സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണം. 40 മൈൽ ദൂരം നടന്നു വന്നു, ഇനിയും 8 മൈൽ ദൂരം ബാക്കിയുണ്ട്. ആ അയ്യപ്പനാണ് നിങ്ങൾ കാണിച്ചത്. നിങ്ങളൊന്ന് ആടിപ്പാടിയാൽ ക്ഷീണമൊന്നും അറിയാതെ പോകും. സ്വാമി, എനിക്ക് ആടാനേ അറിയുള്ളൂ, പാടാൻ അറിയില്ലല്ലോ. ഞാൻ പാടാം സ്വാമി, നിങ്ങൾ ആടിക്കൊള്ളു. സ്വാമിയേ ഞങ്ങൾ വീടും നാടും മറന്നല്ലോ, ഞങ്ങളുടെ പന്തള ബാലന കണ്ടല്ലോ. ഞങ്ങൾ വീടും നാടും മറന്നല്ലോ, ഞങ്ങളുടെ പന്തള ബാലന കണ്ടല്ലോ. ഞങ്ങളുടെ പന്തള ബാലന കണ്ട.
മലകൾ നദികൾ താണ്ടി ഞങ്ങൾ വന്നല്ലോ, ഞങ്ങൾ വീടും നാടും മറന്നല്ലോ. ഞങ്ങളെ പന്തള ബാലനെ കണ്ടല്ലോ, സംസാരിക്കുന്നവർ ജീവിതകാലം മുഴുവനും നന്നായി സംസാരിക്കുന്നില്ല. സംസാരിക്കാൻ കഴിയാത്തവർ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരു വാക്കെങ്കിലും സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. കണ്ണു കാണാൻ കഴിയുന്നവർ ഒന്നും ശരിക്ക് കാണുന്നില്ല, എല്ലാം തെറ്റായി തന്നെ കാണുന്നു. കണ്ണു കാണാൻ കഴിയാത്തവർ എങ്ങനെയെങ്കിലും തനിക്ക് കാഴ്ച കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു. നീ വേറെന്തെങ്കിലും തെറ്റ് ചെയ്തിരുന്നെങ്കിൽ ആ അയ്യപ്പൻ നിന്നോട് ക്ഷമിക്കുമായിരുന്നു. എന്നാൽ മലയ്ക്ക് പോയിരിക്കുന്ന ഭർത്താവിന്റെ ഭാര്യയെ നീ തെറ്റായി കണ്ടു, അതുകൊണ്ട് അയ്യപ്പൻ നിന്റെ കാഴ്ച തന്നെ എടുത്തത്. ഇനിയെങ്കിലും നിങ്ങൾ തെറ്റ് തിരുത്ത്. നിന്നോട് ക്ഷമ പറയാൻ പോലെ എനിക്ക് ശക്തിയില്ല മോളെ. അയ്യോ എന്റെ കണ്ണു പോയല്ലോ ദൈവമേ, കണ്ണു പോയല്ലോ ദൈവമേ, എനിക്കൊന്നും കാണുന്നില്ല. തെറ്റ് ചെയ്ത നിങ്ങൾ ശിക്ഷ അനുഭവിക്കുന്നു. ആ അയ്യപ്പനോട് മനസ്സ് നൊന്ത് പ്രാർത്ഥിക്കും, അയ്യപ്പൻ അനുഗ്രഹിക്കും. പൂങ്കൊടി, ഞാൻ അയ്യപ്പനെ കണ്ടുവന്ന പിന്നെയാണ് ഞാൻ തെറ്റ് ചെയ്തു എന്ന് മനസ്സിലായത്. പ്രതീക്ഷയാലും നിന്നോടുള്ള സ്നേഹത്താലും തെറ്റായ തീരുമാനത്തിന് താലി കെട്ടി. ഇനി നിന്നെ കഷ്ടപ്പെടുത്താൻ എനിക്കിഷ്ടമല്ല.
നിനക്ക് ഏത് ശരിയെന്ന് തോന്നുന്നുവോ അത് നീ ചെയ്തോ. അകത്ത് സ്വാമിയുടെ പ്രസാദം വെച്ചിട്ടുണ്ട്, അത് നീ എടുത്തോ. ഒരു നിമിഷം നിൽക്കോ, എവിടെയാ പോകുന്നേ? അതെ, ഒരാവേശത്തിന് ചെയ്ത തെറ്റ് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. മൃഗമായിരുന്ന നിങ്ങൾ ഇപ്പൊ മനുഷ്യനായി. ഭാര്യയുടെ മനസ്സ് മനസ്സിലാക്കാൻ ഇപ്പൊ നിങ്ങൾക്ക് കഴിയുന്നു. ഇനി നമ്മൾ ഒന്നാണ്. ഒന്നാണെന്ന് പറഞ്ഞില്ലേ? കഥ കേട്ടുകൊണ്ടിരുന്ന പോരാ, നന്നായി ചിന്തിക്കണം, മനസ്സ് നിയന്ത്രിച്ച് വെക്കണം. അഹിംസ വഴിയിൽ യാത്ര ചെയ്യൂ. സ്ത്രീകളെ ബഹുമാനിക്കണം. നമ്മുടെ അച്ഛനമ്മമാരെ വണങ്ങണം. നിങ്ങൾക്ക് വഴികാട്ടിയ ഗുരുനാഥനെ ഒരു നാളും മറക്കാൻ പാടില്ല. അവരെ ദൈവത്തെ പോലെ തൊഴണം. മറ്റവരുടെ വിശപ്പിനെ തീർക്കണം. അവിടെ അയ്യപ്പനെ കാണാം. എന്റെ വ്രതമുറകളും നിയന്ത്രണങ്ങളും അനുസരിച്ച് നടക്കുന്ന ഓരോ ഭക്തനും എന്റെ സ്നേഹവും അനുഗ്രഹവും എന്നും ഉണ്ടാകും. സ്വാമിമാർക്കെല്ലാം മാലയിടണം. ഞാൻ എങ്ങനെ വരുമെന്ന് വിഷമിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അയ്യപ്പനെ പോലെ വന്ന് സഹായിച്ചത്. അവരൊക്കെ അർച്ചന ചെയ്യാൻ പോവുകയാണ്. ഞാനും അർച്ചന ചെയ്തിട്ട് വന്നേക്കാം. സ്വാമിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ. ഞാൻ വരട്ടെ, നന്നായിരിക്കട്ടെ. സ്വാമി ശരണം. എന്താ കാര്യം? എനിക്ക് മാലയിടണം. നീ മാത്രമാണ് മാലയിടുന്നത്? അകത്തും ധാരാളം പേരുണ്ട്. ഞാൻ അതിനാണ് തിരക്ക് പിടിച്ച് ഓടി വന്നത്. വരുന്ന വഴിയിൽ ഒരു അപകടം സംഭവിച്ചു. കയ്യില് ചെറിയൊരു മുറിവും പറ്റി. ആസ്പത്രിയിൽ പോയൊരു കെട്ടൊക്കെ ഇട്ടിട്ടാ വരുന്നേ. ചീത്ത സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കൂലോ. ദൈവത്തിനെ പോലെ വന്ന് കാറിൽ ഇറക്കി വിട്ടിട്ട് പോയി. നല്ല മനുഷ്യൻ. എല്ലാവരും മാലയിട്ട് കഴിഞ്ഞോ? സ്വാമി, ഗുരുസ്വാമി നമുക്ക് മാലയിട്ടിട്ട് പോയി. ഈ സ്വാമി ഇവിടുന്ന് വരുന്നു. അതൊന്നും മനസ്സിലാവുന്നില്ല. എന്താ സ്വാമികളെ, ഞാനാണ് ഗുരുസ്വാമി. ഞാനാണ് നിങ്ങൾക്ക് മാലയിടേണ്ടത്. അതിനു മുമ്പ് ആരാണ് നിങ്ങൾക്ക് മാലയിട്ട് തന്നത്? എന്താ സ്വാമി, സ്വാമി അല്ല ഞങ്ങൾക്ക് മാലയിട്ടത്. നാല് കഥ പറഞ്ഞു. ഇപ്പൊ അഞ്ചാമത്തെ കഥ പുതിയതായിട്ട് പറയുന്നല്ലോ. എങ്ങനെ? ഞാൻ ഇപ്പോഴല്ലേ വരുന്നേ. ഞാനിവിടെ കഥ. സ്വാമി ഇവിടെ വരൂ. ഞാനാണ് സ്വാമി. അതെ സ്വാമി. സ്വാമിയല്ലേ ഇപ്പോ എന്നെ കാറിൽ കൊണ്ടുവന്ന് വിട്ടത്? ഇല്ലല്ലേ സ്വാമി, കാലത്ത് തൊട്ട് ഇവരുടെ കൂടെയാണ് ഉള്ളത്. ഗുരുസ്വാമിയായി എന്റെ വേഷത്തിലും കന്നിസ്വാമിയായി ഇവരുടെ വേഷത്തിലും വന്നത് നീയല്ലേ അയ്യപ്പ. എനിക്ക് മനസ്സിലായി. അയ്യപ്പ ഭക്തന്മാർക്കല്ല അയ്യപ്പനാണെന്ന് നീ നിരൂപിച്ചു. മഹാനായും ആയിക്കഴിഞ്ഞു. സ്വാമിയേ ഹരിഹര സുതരേ, കന്നിമൂല ഭഗവതി ഭഗവാനേ, സ്വാമിയേ. നിങ്ങളും വിളിക്കൂ സ്വാമിയേ.